हरे कृष्णा। प्रणाम माता जी। हरे कृष्णा प्रणाम। हरे कृष्णा हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवत्तमश्लोके भक्तिर्भवति नैष्टिके। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवम्। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सकगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सकगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधाकान्त नमस्तुते। सप्तगाञ्जन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिनिधि नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरगदाधामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भट्टवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ മലയാളം ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം 3-ാം അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നലെ നമ്മൾ യജ്ഞത്തിന്റെ എല്ലാം പ്രാധാന്യമാണ് പഠിച്ചത്. അപ്പോ യജ്ഞം ചെയ്യുമ്പോൾ എന്താണ്, വേദങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച വേദങ്ങൾ അനുസരിച്ച് യജ്ഞം ചെയ്യുന്നു. യജ്ഞത്തിലൂടെ മഴയുണ്ടാകുന്നു. മഴയിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നു, ധാന്യങ്ങളും എല്ലാ സാധനങ്ങളും നമുക്ക് മഴയെന്നല്ല, നമുക്കെല്ലാം ആവശ്യമായിട്ടുള്ളതെല്ലാം ഭഗവാൻ വിവിധ പ്രകൃതി ശക്തികളാൽ നമുക്ക് നൽകുന്നു. അവയിലൂടെ നമുക്ക് ആവശ്യമുള്ള ധാന്യങ്ങളും ബാക്കി എല്ലാ വസ്തുക്കളും നമുക്ക് ലഭ്യമാകുന്നു. അത് ഉപയോഗിച്ച് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നു. ഭക്ഷണം എന്ത് ചെയ്യുന്നു, നമ്മൾ ആദ്യം ഭഗവാനും ദേവന്മാർക്കും ദേവതകൾക്കും എല്ലാം അർച്ചിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പ്രസാദമായിട്ട് നമ്മളത് ഭക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാനോടും ദേവി ദേവന്മാരോടും ഉള്ള കൃതജ്ഞത നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ദേവി ദേവന്മാർക്ക് നൽകിയാലും അത് ഭഗവാന് നൽകുന്നതിന് തുല്യമാണ്. കാരണം എന്താ, അവർ ഭഗവാൻ അത് അർപ്പിക്കുകയാണ്. നമ്മളെല്ലാം അഗ്നിയിൽ അർപ്പിക്കാറുണ്ടല്ലേ. അപ്പൊ അഗ്നിഹോമം ചെയ്യുമ്പോൾ അത് അഗ്നി ആരാണ്, ഭഗവാന്റെ ഒരു പ്രതിനിധിയാണ്. അഗ്നിയാണ് എല്ലാ ദേവി ദേവന്മാർക്കും എല്ലാം കൊണ്ടു കൊടുക്കുന്നത്. അത് പ്രധാനമായിട്ട് ആർക്കാ കൊടുക്കുന്നത്, ഭഗവാനാണത് കൊടുക്കുന്നത്. ആർക്കെന്തർപ്പിച്ചാലും അത് ഭഗവാൻ അർപ്പിക്കുന്നതാണ്. കാരണം എന്താ, ഭഗവാന്റെ സഹായികളായിട്ടാണ് ദേവി ദേവന്മാർ കാണുന്നത്. അതുകൊണ്ട് ദേവി ദേവന്മാർക്ക് നൽകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ആർക്ക് നൽകുന്നതാണ്. വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചാല്
വൃക്ഷത്തിന്റെ ശാഖകൾക്കും ഇലകൾക്കും എല്ലാം ആ വെള്ളം കിട്ടുന്നത് പോലെ വെള്ളവും കിട്ടുന്നത് പോലെ എന്ത് ചെയ്യണം? ഭഗവാന്റെ എല്ലാം അർപ്പിക്കുകയാണെങ്കിൽ അത് നമ്മൾ ആരെ ഉദ്ദേശിക്കുന്നു, ഏത് ദേവനെയാണോ ഉദ്ദേശിക്കുന്നത് അവിടെ കിട്ടിക്കോളും എന്നാണ് പ്രഭുപാദരും ശാസ്ത്രങ്ങളും ഒക്കെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ യജ്ഞത്തില് 3 മാർഗത്തിലൂടെ നമുക്ക് യജ്ഞം എല്ലാം ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് യജ്ഞങ്ങള്. വേദങ്ങളുടെ ഉദ്ദേശം ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ യജ്ഞത്തിലൂടെ നമുക്ക് നടത്താം. അതായത് പിന്നെ ഏതാണ്? കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാം. ജ്ഞാനമാർഗത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാം. ധ്യാന മാർഗത്തിലൂടെ യോഗികൾ ചെയ്യുന്നത്, ഇവിടെ ഒരു യോഗിയാണ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ പരമാത്മാ രൂപത്തില്, ഇവിടെ ഈ നീലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന പരമാത്മാ രൂപം ആണ്. ഹൃദയത്തില് പരമാത്മാ രൂപത്തില് ഭഗവാൻ കുടികൊള്ളുന്നു. അപ്പൊ യോഗയിലൂടെ, അതായത് അതില് ധ്യാനത്തിലൂടെ നമ്മൾ അതിന് പഠിക്കും, അഷ്ടാംഗ യോഗയൊക്കെ പഠിക്കും. അപ്പൊ അതിൽ 7ാമത്തെ അവസ്ഥയാണ് ധ്യാനാവസ്ഥ. ആ ധ്യാനത്തിലാണ് ഈ യോഗി ഇരിക്കുന്നത്. അതിലൂടെയും പിന്നെ ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? ഭക്തിയോഗ, ഭക്തിയിലൂടെ. അപ്പൊ ഇങ്ങനെ വിവിധ മാർഗങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാനെ സാക്ഷാത്കരിക്കാം. അപ്പൊ വേദങ്ങളിൽ പറയുന്നതാണ് കർമ്മമാർഗം എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക, യജ്ഞങ്ങൾ ചെയ്യുക, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് മാർഗത്തിലൂടെയുള്ള കർമ്മയോഗ. അതുകൊണ്ടാണ് കർമ്മയോഗ നമ്മൾ പഠിക്കുന്നത് തന്നെ. അപ്പൊ ഇതില് ഏറ്റവും പ്രധാനം ഈ പല പല യോഗകൾ ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാനം ഭക്തിയോഗയാണ്. ഏത് യോഗയും അവസാനം എത്തിച്ചേരേണ്ടത് ഭക്തിയോഗയിലാണ്. ധ്യാന അവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ ഭഗവാനെയാണ് സ്മരിക്കുന്നതെങ്കിൽ നമുക്ക് ഭഗവാന്റെ സന്നിധിയിൽ എത്താനായിട്ട് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾ എന്തായാലും കർമ്മം ചെയ്യണം എന്നുള്ളതാണ് പ്രധാനം. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നിറവേറ്റുക. അത് ഭഗവാൻ എല്ലാം അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ പ്രീതി, കാരുണ്യം നമുക്ക് എളുപ്പം കിട്ടാനായിട്ട് സാധിക്കാം. നമ്മൾ അടുത്ത 4ാമത്തെ വിഭാഗത്തിൽ പോവുകയാണ്. അത് 17 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ്. ആദ്യം ഇതിൽ കർമ്മകാണ്ഡത്തെ കുറിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഏതാണ്? നിഷ്കാമ കർമ്മയോഗ, അല്ലെ? അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ അടുത്ത് പറയുന്നത് എന്താണ്? 4ാമത്തെ വിഭാഗത്തിൽ പറയുന്നത്, നമ്മൾ ഇപ്പോ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ഭക്തനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു യോഗിക്ക് എന്ത് വേണ്ട? പിന്നെ കർമ്മങ്ങളൊന്നും ചെയ്യണ്ട. അപ്പൊ അദ്ദേഹം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചു, അങ്ങേറ്റത്തെത്തിയിട്ടുണ്ട്, പിന്നെ ഭൗതികതയിൽ ഇവിടെ ജീവിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് പിന്നെ കർമ്മങ്ങളൊന്നും ചെയ്യണ്ട. പക്ഷേ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നു, എന്താണ് പറയുന്നത്? ആ ആത്മാ സാക്ഷാത്കാരം സിദ്ധിച്ച അവസ്ഥയിൽ എത്തിയാലും എന്ത് ചെയ്യണം? ഒരു ഭക്തൻ എന്ത് ചെയ്യേണ്ടതുണ്ട്? കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. കർമ്മം ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇവിടെ പറയുന്നത്, നീ മാതൃകയായിട്ട്, മറ്റുള്ളവർക്ക് മാതൃകയായിട്ടെങ്കിലും നീ എന്ത് ചെയ്യുക? കർമ്മം ചെയ്യുക. നീ എന്താണ്? ക്ഷത്രിയനാണ്, ഗാർഹസ്ഥ്യത്തിൽ നിൽക്കുന്നയാളാണ്. അപ്പൊ എന്താണ്? ഒരു ഗൃഹസ്ഥനും ഒരു ക്ഷത്രിയനുമായതുകൊണ്ട് അർജുനൻ എന്ത് ചെയ്യണം? ആ 2 തലത്തിലുള്ള വർണ്ണ ആശ്രമം, അല്ലെ? വർണ്ണ ക്ഷത്രിയം, ആശ്രമം, ഗൃഹസ്ഥാശ്രമം, ഈ 2 തലത്തിലുള്ള കർത്തവ്യങ്ങൾ എന്തിനു വേണ്ടിയിട്ട്? മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ട്, വരും തലമുറയ്ക്ക് ഒരു മാതൃകയാകാൻ വേണ്ടിയിട്ട് ചെയ്തേ പറ്റൂ എന്നാണ് ഇതിൽ പറയുന്നത്. അപ്പൊ മാതൃകയായിട്ട് കർത്തവ്യങ്ങൾ നിറവേറ്റുക. ഒരു വർണ്ണത്തിലും ഒരാശ്രമത്തിലും നിൽക്കുന്നയാൾ ആ ആശ്രമത്തിലെയും വർണ്ണത്തിലെയും നിശ്ചയിച്ചിട്ടുള്ള നിയതമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അപ്പൊ ആത്മസാക്ഷാത്കാരം കിട്ടിയാലും കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ 17ഉം 18 ശ്ലോകങ്ങള്, 19ാമത്തെ ശ്ലോകവും 20ാമത്തെ ശ്ലോകവും മാതാജി വായിച്ചോളണം. 17, 18, 19, 20 ഈ ശ്ലോകങ്ങളെല്ലാം കർമ്മം ചെയ്യേണ്ട, മാതൃകയായിട്ട് കർമ്മം ചെയ്യേണ്ട കാര്യത്തെ കുറിച്ച് ഊന്നി പറയുകയാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി വായിച്ചുള്ളൂ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തിരിക്കുക മാതാജി. ഹരേ കൃഷ്ണ.
കേൾക്കുന്നില്ല. യസ്ത്വാത്മരതിരേവസ്യാദാത്മതൃപ്തസ്യ മാനവഃ ആത്മന്യേവ ച സന്തുഷ്ടഃ തസ്യ കാര്യം ന വിദ്യതേ നൈവ തസ്യ കൃതേനാർത്ഥോ ന അകൃതേന കശ്ചന ന ചാസ്യ സർവഭൂതേഷു കശ്ചിത് അർത്ഥവ്യപാശ്രയഃ തസ്മാത് അസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യാചരൻ കർമ്മ പരമാപ്നോതി പൂരുഷഃ. 20ാമത്തെ ശ്ലോകം. കർമ്മണൈവ ഹി സംസിദ്ധിം ആസ്ഥിതാ ജനകാദയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ ഇവിടെ പറയുന്നത്, ഈ ശ്ലോകങ്ങളിൽ പറയുന്ന എന്താണ്? ഒരാള് എന്തായാലും കർത്തവ്യം നിറവേറ്റണം. ഇപ്പോഴെല്ലാം മെറ്റീരിയൽ ഇതാണ്, ഭൗതികമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മോചിതനായാലും അദ്ദേഹം എന്ത് ചെയ്യണം? ആഗ്രഹങ്ങളൊന്നുമില്ലെങ്കിലും പരിശുദ്ധനാണെങ്കിലും എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിച്ച് കൃഷ്ണാവബോധത്തില് പ്രവർത്തികൾ ചെയ്താല് അദ്ദേഹം എന്ത് ചെയ്യും? എന്തിനിടയാക്കും? അദ്ദേഹത്തിന് മുക്താത്മാവാകാനായിട്ട് സാധിക്കും എന്നാണ്. പിന്നെ ഇവിടെ 19ാമത്തെ ശ്ലോകമാണ് 17ഉം 18ലും പറഞ്ഞിരിക്കുന്നത്. 19ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, വേദങ്ങളിൽ പറയുന്ന ഏതാണ്? യജ്ഞങ്ങളും കർമ്മങ്ങളും എല്ലാം ഫലകാംക്ഷയോടെ ചെയ്യുന്നതാണ്. അതേസമയം കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്നതെല്ലാം നിഷ്കാമ കർമ്മത്തിൽ ചെയ്യുന്നതാണ്, ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. മറ്റത് ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്നു. ഇവിടെ ഇതാണെങ്കിലോ ഫലം ഇച്ഛിക്കാതെയാണ് ഒരു ഭക്തൻ ചെയ്യുന്നത്, ശരിയായിട്ടുള്ള ഒരു ഭക്തൻ. അപ്പൊ പരമദിവ്യോത്തമ പുരുഷന് പ്രാപിക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. അതേസമയം ഭഗവാന് രൂപമില്ലെന്ന് വിശ്വസിക്കുന്ന മായാവാദികളും അവ്യക്തിഗതവാദികളും എന്താണ്? അവർക്ക് മുക്തി ലഭിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം ഭഗവാന്റെ അടുത്തെത്താൻ, മുക്തി ചിലപ്പോൾ ലഭിക്കും, ബ്രഹ്മന് ലയിക്കും, അവർ ഭഗവാന്റെ അടുത്തെത്താനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അപ്പൊ 2 തരത്തിൽ പരമപദം പ്രാപിക്കാം. ഒന്ന് ബ്രഹ്മനിലോട്ടെത്താം, മറ്റത് ഏതാണ്? വൈകുണ്ഠ ലോകങ്ങളിലോ അല്ലെങ്കിൽ എവിടെയോ ഗോലോകത്തോ എത്താനായിട്ട് സാധിക്കാം. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഭക്തർക്ക് ആത്മീയതയിൽ ഉന്നതി ഉറപ്പാണ്. അപ്പം ബ്രഹ്മനിൽ ലയിക്കുന്ന അവ്യക്തഗതവാദികൾക്ക് അവ്യക്തിഗതവാദികൾക്ക് പിന്നെ അങ്ങോട്ട് ഉയർച്ചയില്ല. അതേസമയം ഭക്തനാണെങ്കിലോ ഗോലോകം വരെ അല്ലെങ്കിൽ വൈകുണ്ഠം വരെ എവിടെയാണോ ഇഷ്ടം എന്ന് വെച്ചാല് അവിടെ എത്താനായിട്ട് സാധിക്കും, നമ്മളെ പ്രവൃത്തി അനുസരിച്ച്. അങ്ങേയറ്റ ശുദ്ധ ഭക്തിയോടെ ഭഗവാനെ പ്രേമഭക്തിയിലും നമ്മൾ ഭഗവാനെ ധ്യാനിക്കുകയും ആരാധിക്കുകയും ചെയ്താലും നമുക്ക് ഗോലോകത്തിൽ തന്നെ എത്താനായിട്ട് സാധിക്കും. പ്രേമഭക്തി വേണം. ശുദ്ധഭക്തി ഉള്ളവർക്ക് ചിലപ്പോൾ വൈകുണ്ഠം വരെ എത്താനായിട്ട് സാധിക്കൂ എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധമുള്ളവർക്ക് എവിടെ വരെ എത്താം? ഗോലോകം വരെ അല്ലെങ്കിൽ വൈകുണ്ഠം വരെ എത്താനായിട്ട് സാധിക്കും. ഇവിടെ അർജുനൻ അഹിംസാവാദിയാണ്. കാരണം എന്താണ്? ഒരു ശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധം വേണ്ടാന്ന് തോന്നിയത് തന്നെ. ഇവരെല്ലാം വധിക്കണ്ടേ? അതെല്ലാം ഹിംസയല്ലേ വധിക്കുന്നത്. ഒരു ക്ഷത്രിയനാണെങ്കിലും അദ്ദേഹം അഹിംസാവാദി ആയതുകൊണ്ടാണ് അദ്ദേഹം യുദ്ധം ഉപേക്ഷിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ അദ്ദേഹം അവസാനം യുദ്ധം ചെയ്യാൻ തയ്യാറായി. കാരണം എന്താ? അത് ഭഗവാന്റെ ഇച്ഛയാണ്. ഭഗവാൻ ആഗ്രഹിച്ചു ഈ ദുര്യോധനന്മാരാകുന്ന കളകളെ, അല്ലെ, വയലിലെ കളകളെ പറിച്ചു കളയുന്ന അനാവശ്യമായിട്ടുള്ള ജീവാത്മാക്കളാണ് അവർ. അവരെയൊക്കെ പറിച്ചു കളയണം. ഈ ശരീരത്തിൽ നിന്ന് അവരെ എന്ത് ചെയ്യണം? വിടുവിക്കണം. അതിനു വേണ്ടിയിട്ട് കളകളായ അവരെ വധിച്ചേ പറ്റൂ എന്ന് ഭഗവാൻ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? അവരെ വധിക്കണമെന്ന് ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് അവസാനം അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി. മാതാജി 20ാമത്തെ വായിച്ചോളൂ. ഹരേഷ്ണ മാതാജി, ഇവിടെ കറണ്ട് പോയിരുന്നു. വായിച്ചോളൂ. ശ്ലോകം 20. കർമ്മണൈവ ഹി സംസിദ്ധി ആസ്ഥിതാജനകാദയഃ ലോകസംഗ്രഹമേവാപി സംപശ്യൻ കർത്തുമർഹസി. അപ്പൊ ഇവിടെ യുദ്ധം ചെയ്ത് നീ എന്ത് ചെയ്യണം? മാതൃകയാകണം എന്നാണ് ഭഗവാൻ പറയുന്നത് അർജുനനോട്. അപ്പൊ ഇവിടെ ഭഗവാൻ തന്നെ വേറെ ഉദാഹരണങ്ങൾ പറയുന്നു. ആരാണ്? പരിപൂർണ അവസ്ഥയിലെത്തി, നിർദ്ദിഷ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് പരിപൂർണ അവസ്ഥയിലെത്തി ആത്മസാക്ഷാത്കാരം നേടിയ രാജർഷികളുണ്ട്. ജനകൻ മുതലായ രാജർഷികൾ, രാജാവുമാണ്, ഋഷി തുല്യരുമാണ്. അവരൊക്കെ എന്ത് ചെയ്തു? അവരെല്ലാം ക്ഷത്രിയൻ എന്ന രാജാവെന്ന കർത്തവ്യങ്ങൾ നിറവേറ്റുകയായിരുന്നു ചെയ്തത്. ഇപ്പൊ യുദ്ധം ചെയ്യണു, അവർ യുദ്ധം ചെയ്തു. കാരണം എന്താണ്?
മറ്റു രാജാക്കന്മാർക്കൊരു മാതൃകയാകണം. അപ്പൊ അവർക്ക് യുദ്ധം വേണ്ട എങ്കിലും മാതൃകയാകാനായിട്ട് അവരുടെ നിർദ്ദിഷ്ട ക്ഷത്രിയനെന്ന രാജാവെന്ന എന്ന തരത്തിൽ എന്ത് ചെയ്തു, യുദ്ധം ചെയ്യുകയും അതേപോലെ വധശിക്ഷ വിധിക്കേണ്ടവർക്ക് വധശിക്ഷ കൊടുക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാർജുന യുദ്ധം തന്നെ ഏതാണ് അതിനൊരു ഉദാഹരണമാണ്. വധിക്കേണ്ടവര് വധിക്കണം, ഹിംസ വേണ്ടടുത്ത്, നന്മ നശിക്കുന്നിടത്ത്, പരാജയപ്പെടുത്തുന്നിടത്ത് എന്ത് വേണ്ടി വരും, ഹിംസ വേണ്ടി വരും. അതുകൊണ്ട് ഭീഷ്മരെയും ദ്രോണരെയും ഒന്നും വധിക്കുന്നതിനെ വിഷമിക്കണ്ട, നീ നിന്റെ കർത്തവ്യം നിറവേറ്റു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേകൃഷ്ണ മാതാജി 21ാമത്തെ ശ്ലോകം. ശ്ലോകം 21. യദ്യേതാചരതി ശ്രേഷ്ഠസ്തദ്ദേവ തരോജനഃ സ യപ്രമാണം കുരുതേ ലോകസ്തദനു വർത്തതേ. ഇവിടെ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. ഇവിടെതാണ് ഒരാൾ മുന്നേ പോകുന്നു, അമ്മ അച്ഛൻ മുന്നേ പോകുന്നു, മക്കളെല്ലാം പുറകെ പോകുന്നു, ഇതാ കാൽപ്പാടുകൾ കിടക്കുന്നു, അമ്മ പോയതിന്റെ അല്ലെങ്കിൽ നേതാവ് പോയതിന്റെ കാൽപ്പാട്, അതിൽ നോക്കി അനുചരന്മാർ അല്ലെങ്കിൽ മക്കൾ ആ വഴിക്ക് ചലിക്കുന്നു എന്നാണ്. അപ്പോ അമ്മയും അച്ഛനും എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ രാജാവും ചക്രവർത്തിയൊക്കെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ആചാര്യന്മാർ എന്ത് ചെയ്യുന്നു, അത് കണ്ടിട്ട് ശിഷ്യന്മാരും പ്രജകളും മക്കളും എല്ലാവരും ചെയ്യും. മൂത്തവർ ചെയ്യുന്നത് മറ്റുള്ളവരും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ യഥാ പിത തഥാ അല്ലെ, ആരാണ് യഥാ പിത തഥാ ആരാണ്, മകൻ എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ മുമ്പേ ഗമിക്കുന്ന ഗോവിതന്റെ പിമ്പേ ഗമിക്കും ഗോക്കളെല്ലാം. അപ്പൊ ഒരു നേതാവ് ഈ ആനക്കൂട്ടങ്ങൾക്കും പശുക്കൂട്ടങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഒരു നേതാവ് കാണും. അപ്പൊ ആദ്യം നേതാവ് പോവുക, അതിന്റെ പുറകെ ബാക്കിയുള്ളവർ പോകും. അവർക്ക് വിശ്വാസമാണ് നേതാവ് വേണ്ടിടത്തെ കൊണ്ടുപോകൂ എന്നുള്ളത്. അപ്പം അത് ആചാര്യന്മാരും ഗുരുക്കന്മാരും അതേപോലെ തന്നെ മുതിർന്നവരും ഒക്കെ എന്താണ്, രാജാക്കന്മാരും ഒക്കെ മറ്റുള്ളവർക്ക് മാതൃക കാണിച്ചു കൊടുക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 22 വായിച്ചോളൂ മാതാജി. ശ്ലോകം 22. ഹരേ കൃഷ്ണ. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, 22ാമത്തേല് അർജുനന്റെ പിന്നെ ഏതാണ് അർജുനന്റെ നാലാമത്തെ കാരണം കുടുംബ പാരമ്പര്യം പൊളിയുന്നു എന്നുള്ളത്, നശിക്കുന്നു എന്നുള്ളത് വിടപ്പൊളിച്ചു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. കാരണം എന്താ, നീ മാതൃക കാണിച്ചു കൊടുക്കൂ, അപ്പൊ നിന്റെ സന്തതി പരമ്പരകൾ നിന്നെ പിന്തുടരും എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം പറഞ്ഞത്, ഞാൻ ഇവരെല്ലാം വധിച്ചാല് കുടുംബ പാരമ്പര്യം നഷ്ടപ്പെടും, മുതിർന്നവരെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സ്ത്രീകളും കുട്ടികളും എല്ലാം വഴിപെളിച്ചു പോകും, അങ്ങനെ എന്താണ് ജാതി സങ്കരം ഉണ്ടാകും, അങ്ങനെ വഴിപെളിച്ച കുട്ടികൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ പറയുന്നു, അതൊന്നും നീ നോക്കണ്ട, നീ കർത്തവ്യം ചെയ്യുക, അപ്പൊ ബാക്കിയെല്ലാം താനേ വന്നുകൊള്ളും എന്ന് പറയുന്നുണ്ട്. ഇവിടെ 22 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങളിൽ ശ്രീകൃഷ്ണൻ തന്നെ സ്വയം കർമ്മം ചെയ്ത് മാതൃക കാണിക്കുകയാണ്. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹം ഇവിടെ പറയുന്നു, എനിക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, എങ്കിലും എന്താണ്, മനുഷ്യജന്മം എടുത്തപ്പോൾ മനുഷ്യരൂപത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ വേണ്ടെങ്കിലും മാതൃക കാണിക്കാൻ വേണ്ടി ഭഗവാൻ ഇവിടെ ചെയ്യുന്നു എന്നാണ്. 23 യദി ശവം ന വർത്തേയം ജാതു കർമ്മണി അതന്ത്രിയഃ മമ വർമാനു വർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കുന്നില്ലേ? ഇല്ല, മറ്റുള്ളവർക്ക് കേൾക്കുന്നില്ലായിരുന്നു മാതാജി. മറ്റുള്ളവർക്ക് മാതൃക ആകാൻ വേണ്ടി ധാർമ്മിക തത്വങ്ങളെ പുനഃസ്ഥാപിക്കാൻ ദുര്യോധനൻ ഇതാണ്, പിന്നെ അതേപോലുള്ള കൗരവന്മാരെ എല്ലാം വധിക്കാൻ, അവരെ സഹായിക്കുന്ന സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാം വധിക്കാനായിട്ട് ജന്മമെടുത്തതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അവതാര ലക്ഷ്യം തന്നെ ഏതാണ്, യഥാ ഹി ധർമ്മസ്യ അല്ലെ ഗ്ലാനിർഭവതി, എന്താ പറയണ, യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമഹം പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ. എന്താണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ, അതെന്താണ്, സംഭവാമി യുഗേ യുഗേ. അപ്പൊ ഇവിടെ എന്താണ്, ധർമ്മം നശിക്കുമ്പോ അധർമ്മം തഴച്ചു വളരുമ്പോ അവരെല്ലാം വധിക്കുന്നതിന് വേണ്ടി, ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഭക്തന്മാര്
രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ കാലാകാലങ്ങളിൽ ജന്മം എടുക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ ഈ ജന്മം എന്ന് പറയുന്നത് പല അവതാരങ്ങളിൽ ഒരു അവതാരമാണ് കൃഷ്ണനായിട്ട് ഇവിടെ ഭൂമിയിൽ തന്നെ ജനിച്ചത്. അപ്പൊ എന്താണ്, ഇവരെല്ലാം നശിപ്പിക്കാനായിട്ടാണ്. അപ്പൊ വർണ്ണസങ്കരമൊന്നും ഉണ്ടാകത്തില്ല, ഈ വേണ്ടാത്ത കളകളെയെല്ലാം നീ കൊന്നോളൂ, വധിച്ചോളൂ. അപ്പൊ എന്താണ്, വർണ്ണസങ്കരത്തിനൊന്നും ഒരു കാരണവുമില്ല, ധർമ്മം രക്ഷിക്കപ്പെടും. അത് കാരണം നീ നിന്റെ കടമ നിറവേറ്റു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 24 കാണിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. അതെ, കേൾക്കുന്നുണ്ടപ്പോ? കേൾക്കാം. ശ്ലോകം 24. ഉത്സീതേ ഒരുമേ ലോക ന കുര്യാം കർമ്മ ചേതഹം സങ്കരസ്യ ച കർത്താസ്യ ഉപഹന്യാമി മാ പ്രജാഃ. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞു, ഞാനിപ്പൊ ഇങ്ങനെ അവതരിച്ചില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുകയായിരുന്നത്? നീയും ഞാനും മാതൃക കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവിടെ വേണ്ടാത്ത കളകൾ ജീവിച്ച് എന്ത് ചെയ്യും, എല്ലാം നശിപ്പിച്ച് കളയും, ധർമ്മത്തിന് നാശം വരുത്തുമായിരുന്നു. അതുകൊണ്ട് പാടത്തെ കളകൾ പറിക്കുന്നത് പോലെ നീ എന്ത് ചെയ്യുക, ഇവരെല്ലാം കൊന്നൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് എന്ത് ചെയ്യുന്നു, അർജുനൻ ദുര്യോധനാദികളെയും ബന്ധുക്കളെയും അതേപോലെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും എല്ലാം വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഒരു ക്ഷത്രിയൻ അതിന് അധികാരമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ക്ഷത്രിയൻ വധം നടത്തുന്നത്. അതുപോലെ നമ്മൾ വധം നടത്താൻ തുനിയരുത് എന്നാണ് ഇവിടെ ഒരു സൂചന നൽകുന്നത്. അതേപോലെ ഭഗവാൻ ആയതുകൊണ്ടാണ് വധിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ ഭഗവാനെ നമ്മൾ അനുകരിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ നേതാവിനെ അനുകരിക്കണം എന്ന് പറയുമ്പോൾ നേതാവിന്റെ ചീത്ത സ്വഭാവങ്ങളോ വഴിതെറ്റിയ പ്രവർത്തനങ്ങളോ ഒന്നും അനുകരിക്കാൻ പാടില്ല. ശരി എന്താന്ന് വെച്ചാല് കാലത്തിന് യോജിച്ചത് എന്താണ്, നമുക്ക് യോജിച്ചത് എന്താണ് എന്ന് മനസ്സിലാക്കി വേണം അനുകരിക്കാൻ. ഉദാഹരണം പറയുന്നത്, ഭഗവാൻ 16,108 ഭാര്യമാരെ സ്വീകരിച്ചു എന്ന് വെച്ചിട്ട് എല്ലാവരും അതേപോലെ ഇഷ്ടം പോലെ ഭാര്യമാരെ സ്വീകരിക്കാമോ എന്നാണ് ഒരു ചോദ്യം. അപ്പോ ഏതാണ്, സമൂഹ വ്യവസ്ഥയിൽ അതിന് അനുവദിക്കുന്നില്ല. ഭഗവാന് സ്വീകരിക്കാൻ, കാരണം അദ്ദേഹം ഭഗവാനാണ് എന്നതുകൊണ്ട് തന്നെ. ഇപ്പൊ 25 മുതൽ 29 വരെയുള്ളത് കർമ്മകാണ്ഡത്തെയും കർമ്മയോഗത്തെയും വേർതിരിച്ചു കാണിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു കർമ്മകാണ്ഡത്തിലുള്ള കർമ്മകാണ്ഡി എന്ന് പറയും. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും ഒരു കർമ്മയോഗിയുടെ പ്രവർത്തനവും എന്താണെന്ന് വിശദീകരിക്കുകയാണ്. അപ്പൊ കർമ്മകാണ്ഡത്തിലുള്ള ആള് ഭൗതിക ആസക്തനായിരിക്കാം, ഭൗതികതയോട് കൂടുതൽ താല്പര്യമുള്ളവർ ആയിരിക്കും. അതേസമയം കർമ്മയോഗി എന്ന് പറയുമ്പോൾ എല്ലാം ഭഗവാന് സമർപ്പിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന ആളിനെയാണ് കർമ്മയോഗി എന്ന് പറയുന്നത്. എല്ലാം വേർതിരിച്ച് മനസ്സിലാക്കിക്കോളണം. യോഗ എന്ന് പറയുമ്പോൾ ഭഗവാനുമായി ബന്ധപ്പെടുന്നത്. അപ്പൊ യോഗി എന്ന് പറയുന്നത് ഭഗവാൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഭഗവാന് തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആളായിരിക്കും ഒരു കർമ്മയോഗി. അതായത് നിഷ്കാമ കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. അപ്പോ 25 മുതൽ 29 വരെയുള്ളത് ആ കാര്യങ്ങളാണ് പറയുന്നത്. ഒരു കർമ്മകാണ്ഡി, അതായത് വേദങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്ന ആള് അല്ലെങ്കിൽ യജ്ഞങ്ങൾ ചെയ്യുന്ന ആളിന് ഒരുപാട് ആഗ്രഹങ്ങൾ കാണും. നമ്മൾ ഒരു പൂജ ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം വെച്ചിട്ടാ പൂജ ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ പൂജ ചെയ്യാൻ കൊടുത്താലും നമ്മൾ നാളും പേരും എല്ലാം പറഞ്ഞാ കൊടുക്കുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ മനസ്സിൽ കാര്യം എന്താന്ന് പറയുന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എൻ്റെ മോന് പരീക്ഷ നന്നായിട്ട് പാസ്സാകണം, അല്ലെങ്കിൽ എൻ്റെ മോക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ മോക്ക് മോനൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടാകണം അല്ലെ, അല്ലെങ്കിൽ അസുഖം വരുത്തരുത് എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതാണ് പൂജകളെല്ലാം വേദാനുഷ്ഠാനം വേദ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ അവർക്ക് ആഗ്രഹമുണ്ടായിരിക്കും. അപ്പൊ ആഗ്രഹമാണ് അവരെ ഓരോന്ന് ചെയ്യാനായിട്ട് പിന്നെ എന്താണ് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പണം കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നത്, ഉയർന്ന ഉദ്യോഗം കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതെല്ലാം ഇന്ദ്രിയ സുഖമാണ്. അതേസമയം ഒരാസക്തിയും ഭൗതികതയോട് ഇല്ലാത്ത ഒരു ഭക്തനാണെങ്കിലോ കൃഷ്ണന്റെ സംതൃപ്തിയാണ് എൻ്റെ സംതൃപ്തി എന്ന് വിചാരിക്കാം. അതേപോലെ ഒരു കർമ്മിക്ക് എന്ത് കാണും? കർമ്മി എന്ന് പറയുന്നത് കർമ്മകാണ്ഡത്തിൽ നിൽക്കുന്നയാള്. കർമ്മിക്ക് എന്ത് കാണും? മിഥ്യാഹങ്കാരം കാണും. ഇതൊക്കെ ഞാൻ സമ്പാദിച്ചതാ, ഇതൊക്കെ എൻ്റേതാണ്, ഞാൻ എന്നുള്ള ഒരു വാക്ക് എപ്പോഴും കാണും, ഞാൻ എൻ്റേത് എന്നുള്ളത്.
അപ്പൊ അങ്ങനെ ഒരു മിഥ്യാഹങ്കാരത്തിലെല്ലാം ചെയ്യും. അതേസമയം ഒരു ഭക്തനാണെങ്കിൽ ഭൗതിക ബന്ധങ്ങളൊന്നും അതുണ്ടെങ്കിലാണ് അദ്ദേഹം അസ്വസ്ഥനാകുന്നത്. ഭൗതിക ബന്ധങ്ങൾ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് എപ്പോഴും ഭഗവാന്റെ അംശമാണ് ഞാൻ, ആത്മാവ് എന്നുള്ള തോന്നലായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാകുക. അപ്പൊ അദ്ദേഹം ശരീരത്തിനെ കുറിച്ച് അധികം ബോധവാനല്ല. മറ്റേ കർമ്മിയാണെങ്കിൽ ഞാൻ ശരീരമാകുന്നു എന്നാണ് ബോധം. അതേസമയം ഭക്തനാണെങ്കിലോ ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്, ഭഗവാന്റെ അംശം എന്നുള്ളതായിരിക്കാം. അപ്പോ ഒരു ശരീരത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന ആൾക്ക് എന്നും സാമ്പത്തികമായിട്ടും ഒക്കെയുള്ള നേട്ടങ്ങൾക്കായിരിക്കും താല്പര്യം. മറ്റേതാണെങ്കിലോ ഭഗവാന്റെ തത്വം അറിയുന്ന ഭഗവാനാണ് നിരപേക്ഷ തത്വം എന്ന് വെച്ചാല് അബ്സല്യൂട്ട് ട്രൂത്ത്, പരമസത്യം എന്നുള്ളതാണ് നിരപേക്ഷ തത്വം. അതൊക്കെ നമ്മൾ ഓരോ ക്വസ്റ്റിനൊക്കെ വരും. നിരപേക്ഷ തത്വം, അത് വാക്ക് ഓർത്തു വയ്ക്കുക. നിരപേക്ഷ തത്വം എന്ന് വെച്ചാൽ എല്ലാത്തിന്റെയും നിയന്താവ്, എല്ലാത്തിന്റെയും സൃഷ്ടികർത്താവ്, എല്ലാം ഭഗവാനാണ്. ഭഗവാന്റെ ഒരു അംശമാണ് ഞാൻ. അദ്ദേഹത്തിന്റെ ഇച്ഛ അനുസരിച്ച് ഞാനിവിടെ പ്രവർത്തിക്കുന്നു, അദ്ദേഹം തരുന്നതാണ് ഞാൻ അനുഭവിക്കുന്നതെന്നൊക്കെ ഉള്ള തോന്നലില് എല്ലാം ഭഗവാന് സമർപ്പിച്ച് പ്രവർത്തിക്കും. മറ്റാണെങ്കിലോ ഒരു നിവേദ്യം പോലും അർപ്പിക്കത്തില്ല. വളരെ സ്വാതന്ത്ര്യത്തോടെ കഴിയും. ഇതെല്ലാം എന്റേതാണ് എന്നതുകൊണ്ട് ഞാൻ സുഖിച്ചും ഭക്ഷിച്ചും ഉറങ്ങിയൊക്കെ കഴിയും എന്നുള്ള സ്വതന്ത്രമായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കും. മറ്റതാണെങ്കിൽ തത്വവിത്ത് എന്നാണ് പറയുന്നത്. ഭഗവാന് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കാനായിട്ട്, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളിന് തത്വവിത്ത് എന്ന് പറയും. തത്വവിത്ത് എന്ന് പറയും. പിന്നെ അതേപോലെ തന്നെ ഭഗവാൻ ഒരു സേവനം അനുഷ്ഠിക്കാൻ ഒരു ഭൗതികവാദി ശ്രദ്ധിക്കത്തില്ല. ഇതേപോലെ എന്തെങ്കിലും നേട്ടം വേണമെങ്കിൽ ഒരു പൂജയൊക്കെ നടത്തും എന്നുള്ളത്. അത് പലപ്പോഴും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയായിരിക്കും. പരമദൈവോത്തമ പുരുഷനെ മറന്നിട്ടായിരിക്കും എല്ലാ ജീവിതവും. അതേസമയം ഭക്തനാണെങ്കിൽ എല്ലാം ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടിയതാണ് എല്ലാം, പാപപ്രതികരണങ്ങൾ ഉണ്ടാകാതെ ഞാൻ പ്രവർത്തിക്കണം എന്ന് വിചാരിക്കും. ഹരേ കൃഷ്ണ മാതാജി. 26 വായിച്ചോളൂ. 25 വായിച്ചില്ലല്ലോ മാതാജി. വായിച്ചോളൂ. ഞാൻ അതിന്റെ കാര്യം പറഞ്ഞു, വായിച്ചോളൂ. ശക്ത കർമ്മണി അവിദ്യാംസോ യഥാ കുർവന്തി ഭാരത കുര്യാ വിദ്വാംസതാ അസക്ത ചികീഷു ലോക സംഗ്രഹം. ശ്ലോകം 26. ന ബുദ്ധിഭേദം ജനയേതം അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. ഹരേ കൃഷ്ണ. 26 പറയുന്നത് വിദ്വാൻ എന്ന് വെച്ചാല് ജ്ഞാനികള് എന്ത് ചെയ്യണം? അജ്ഞാനികളെ കർമ്മത്തിൽ നിന്ന് എന്ത് ചെയ്യണ്ട? പിന്തിരിപ്പിക്കണ്ട എന്നാണ് പറയുന്നത്. കാരണം എന്താ? അവർ അജ്ഞാനം കൊണ്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. അപ്പൊ അജ്ഞാനം കൊണ്ട് അവര് ഭഗവാനെ മറന്ന് പ്രവർത്തിക്കുമ്പോ നമ്മൾ അവരെ അതിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കണ്ട എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താ? അവര് മാറത്തില്ല. തമോ ഗുണത്തിലുള്ളവര് തമോ ഗുണത്തിൽ തന്നെ അവരാഗ്രഹിച്ചില്ലെങ്കിൽ. ആഗ്രഹിച്ചാല് സാധിക്കും. നമ്മൾ നാമ അപരാധത്തിൽ പറയുന്നുണ്ട്, ഭഗവാനെ വിശ്വാസമില്ലാത്തവരുടെ അടുത്ത് നമ്മൾ മഹാമന്ത്രത്തിന്റെ മഹത്വം പറയരുത് എന്നുള്ളവര് 10 നാമ അപരാധങ്ങളിൽ ഒന്നാണത്. അപ്പൊ അതേപോലെ തന്നെ അവരെ നന്നാക്കാൻ നമുക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ, നമുക്കത് മനസ്സിലാകുന്നെങ്കിൽ അവര് വിധിക്കപ്പെട്ട രീതിയിൽ അവര് പൊയ്ക്കോട്ടെ എന്നാണ്. അവര് സ്വയം നന്നാകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് അവരെ സഹായിക്കാം എന്നാണ്. നമ്മൾ യോഗ ലാഡറിൽ കണ്ടു, എല്ലാവരും മൃഗതുല്യമായ ജീവിതത്തിൽ നിന്നാണ് തുടങ്ങിയത് അല്ലേ? അപ്പൊ ഓരോരുത്തർ ക്രമേണയോ അല്ലെങ്കിൽ ദീർഘനാളോ എടുത്തോ അല്ലെങ്കിൽ ഭക്തി മാർഗത്തിലൂടെയോ ഒക്കെ പെട്ടെന്ന് പോവുകയോ ഒക്കെ ചെയ്തായിട്ട് നമ്മൾ കാണുന്നു. അപ്പൊ അത് സ്വയം നമുക്ക് താല്പര്യം വേണം. അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല. അടിച്ചേൽപ്പിച്ചാലും അവരത് ശ്രദ്ധിക്കത്തില്ല. നമ്മളെന്നെ ക്ലാസ്സിൽ കയറും എന്ന് എത്രയോ പേര് വിളിക്കുന്നുണ്ട് അല്ലേ? എന്നാലും പലരും കയറുന്നില്ല. കാരണം എന്താ? അത് അവർക്ക് സ്വയം തോന്നിയില്ല. സ്വയം തോന്നണം, എന്നാലേ അവർക്ക് പെട്ടെന്ന് ഇതിലോട്ട് വരാനും ഭക്തി വളർത്താനും ഒക്കെ എളുപ്പമാകത്തുള്ളൂ. അപ്പൊ എന്താണ്? ജ്ഞാനത്തെക്കാൾ എളുപ്പമാണ് ഭക്തി എന്ന് പറയുന്നത്. ജ്ഞാനം നമ്മൾ ലാഡറിൽ കണ്ടു കുറേ വർഷങ്ങൾ എടുക്കും അല്ലെ? അത്രയും ക്ഷമയും ഒക്കെ വേണം. അതേസമയം ഭക്തി കുറച്ചും കൂടെ എളുപ്പമാണ്. നമുക്ക് എവിടെ ഇരുന്ന് നാമം ജപിക്കാം. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പൊ ഒരാളിന് ഭക്തി വളർത്താൻ സാധിക്കുമെങ്കിൽ അയാൾ എന്ത് ചെയ്യും? ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് ക്രമേണ പിൻവലിയും. അങ്ങനെ അദ്ദേഹം ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങൾ ചെയ്യാനും എല്ലാം ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യാനും ശ്രമിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. 27 വായിച്ചോളൂ. ശ്ലോകം 27. ഹരേ കൃഷ്ണ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് മിഥ്യ അഹങ്കാരം കൊണ്ട് ഞാൻ എന്നുള്ള തോന്നൽ കൊണ്ട് ഇവിടെ ത്രിഗുണങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത്. തമോ ഗുണം, നടുക്ക് രജോ ഗുണം, ഇങ്ങേറ്റത്ത് സത്വ ഗുണം. ഈ കറുപ്പ് കാണിച്ചിരിക്കുന്ന തമോ ഗുണം, ഈ ഏതാണ് വലിയ കളർ ഇല്ലാത്തത് കാണിച്ചിരിക്കുന്നത് സത്വ ഗുണം, നടുക്ക് ചുമപ്പ് കാണിച്ചിരിക്കുന്നത് രജോ ഗുണം. അപ്പൊ രജോ ഗുണമാണ് കൂടുതൽ ആളുകൾക്ക് എപ്പോഴും ഉള്ളത്. അപ്പൊ ഇവര് തമ്മിൽ ഒരു വടംവലി ആയിരിക്കും എപ്പോഴും. അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഞാൻ നന്നാകണോ വേണ്ടയോ എന്നൊക്കെ ഉള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ നമ്മൾ പറയും ഇല പോയി മുള്ളിൽ വീണാലും മുള്ളു പോയി ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറയുന്നത് പോലെ ഒരാള് തമോ ഗുണക്കാരനുമായിട്ടാണ് അടുപ്പമെങ്കിൽ അറിയാതെ തന്നെ അങ്ങോട്ട് ചായും. അതേസമയം സത്വഗുണത്തിനോട് ആളിനോടാണ് കൂടുതൽ അടുപ്പമെങ്കിൽ അങ്ങോട്ട് ചായും. അപ്പൊ നമ്മള് സുഹൃത്ത് ബന്ധവും അല്ലാതെയുള്ള ബന്ധങ്ങളും ഒക്കെ സ്ഥാപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം ആരാണ് ആള് എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നല്ല സ്വഭാവമൊക്കെ ഉള്ളതാണോ, സത്സ്വഭാവം ഉള്ളതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ വെറുതെ സുഹൃത്ത് ബന്ധത്തിന് വേണ്ടി ഒരു സുഹൃത്തിനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ പോകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മള് തടസ്ഥ ശക്തിയാണ് നമ്മൾ ജീവജാലങ്ങൾ. കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് തമോ ഗുണത്തിലോട്ടും പോകാം, സത്വഗുണത്തിലോട്ടും പോകാം, നടുക്കായിരിക്കുന്നത്. അതുപോലെയാണ് മനുഷ്യനല്ല ജീവജാലങ്ങളെല്ലാം ഭഗവാന്റെ തടസ്ഥ ശക്തിയാണെന്നാണ്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ തമോ ഗുണത്തിൽ പോയി അവസാനം നമ്മൾ അധോലോകത്തിലും നരകങ്ങളിലും ഒക്കെ പോകാനായിട്ട് ഇടയാം. അപ്പൊ ഈ 3 ഗുണങ്ങളാണ് നമ്മൾ നിയന്ത്രിക്കുന്നത്. അത് പ്രകൃതിയുടെ ഗുണങ്ങളാണ്, ഭഗവാന്റെ മായ ഗുണങ്ങളാണിത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഒരു ജ്ഞാനി, ഒരു ബുദ്ധിയുള്ളയാൾ അത് മനസ്സിലാക്കി എന്റെ അവസ്ഥ ഇപ്പൊ എന്താണ്, അപ്പൊ എനിക്ക് രജോ ഗുണത്തിലാണ്, ഒരുപാട് ആർത്തിയാണ് എനിക്ക്. അപ്പൊ അയാൾ എന്ത് ചെയ്യും? മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് ആർത്തി കുറയ്ക്കാനായിട്ട് നോക്കുക. ആർത്തി എന്ന് പറയുന്ന കാമം അല്ലെ, ആഗ്രഹങ്ങളാണ്. അപ്പൊ അത്യാഗ്രഹങ്ങളാന്ന് പറയാം. അപ്പൊ ആ അത്യാഗ്രഹം ആവശ്യത്തിന് വേണം അത്യാഗ്രഹം. അപ്പൊ അത് സ്വയം നിയന്ത്രിക്കാനായിട്ട് മനസ്സിനെ നിയന്ത്രിച്ച് അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? സത്വഗുണത്തിലോട്ട് പോകാം. അല്ലാതെ അതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളാണെങ്കിലോ കൂടുതൽ ധനസമ്പാദനത്തിനും ഇതിനൊക്കെ പോയിട്ട് എവിടെ പോകും? അധോലോകങ്ങളിൽ തമോ ഗുണത്തിലോട്ട് പോയി അധോലോകങ്ങളിൽ പോകാനായിട്ട് ഇടയാകും. അപ്പൊ ഒരു ജ്ഞാനി എന്തറിയണം? ഈ ഗുണങ്ങളുടെ സ്വാധീനം മനസ്സിലാക്കണം. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഉയരാം എന്നുള്ള കാര്യം മനസ്സിലാക്കി വേണം ഓരോരുത്തരും. മനുഷ്യജന്മം വിവേകം കൂടെ ഉള്ളതാണ് അല്ലെ, ബുദ്ധി ഉള്ളതാണ്. അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 28. തത്വവിത്ത് മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോഹോ ഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സജ്ജതേ. അപ്പൊ ഇവിടെ പറയുന്ന തത്വവിത്ത് നേരത്തെ പറഞ്ഞു അല്ലെ, നിരപേക്ഷ തത്വം അറിഞ്ഞത്, അതായത് ഭഗവാനാണ് പരമസത്യം എന്ന് പറയുന്നതിനാണ് തത്വവിത്ത് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്തറിയാം? ഈ ത്രിഗുണങ്ങളെ കുറിച്ച് നന്നായിട്ട് അറിയാം. അദ്ദേഹം പരമസത്യം ഗ്രഹിച്ച ആളാണ്. ഭക്തിപരമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടുള്ള കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലാക്കുന്നയാളാണ്. അപ്പോ ഫലകാംക്ഷ ഇല്ലാത്തത് എന്തിന് ഇടയാക്കും? ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്താൽ എന്തിനിടയാക്കും എന്ന് നല്ലവണ്ണം അയാൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും? അദ്ദേഹം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഫലകാംക്ഷ ഇല്ലാത്ത കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ശരീരം എന്ന് പറയുന്നത് പ്രകൃതി തന്നെ 24 മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും കർമ്മ ഇന്ദ്രിയ വിഷയങ്ങളും പിന്നെ സൂക്ഷ്മ ശരീരവും സൂക്ഷ്മ ഘടകങ്ങളും ഒക്കെ ആയിട്ട് മനസ്സും കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ കുറിച്ച് നമുക്കറിയാം, മനസ്സിനെ കുറിച്ചും നമുക്കറിയാം. അപ്പൊ ഇതിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ആർക്ക് സാധിക്കാം? ഒരു ജ്ഞാനിക്ക് സാധിക്കാം. അദ്ദേഹം മനസ്സിനെ നിയന്ത്രിച്ച് ഈ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുക എന്ന് വെച്ചാൽ ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ തത്വവിത്ത് അങ്ങനെ എന്തു ചെയ്യുന്നു? ഭൗതികതയിൽ വീഴാതെ നോക്കുന്നു. ആധ്യാത്മിക ലോകത്തേക്ക് അല്ലെങ്കിൽ ആധ്യാത്മികതയിലേക്ക് തിരിയും. ശ്രദ്ധ മനസ്സിനെ ആധ്യാത്മികതയിലേക്ക് തിരിക്കുന്നു. കാരണം എന്താണ്? ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അംശമാണ് ഞാൻ അല്ലെ, ആത്മാവായിട്ടുള്ള
ഞാൻ എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു, ഒരു ജ്ഞാനി മനസ്സിലാക്കുന്നു. അദ്ദേഹം ക്രമേണ ഭക്തിയോഗയിലെത്തും, ഭക്തനായിട്ട് മാറും. ഹരേ കൃഷ്ണ. അടുത്തത് വായിച്ചോളൂ മാതാജി. ശ്ലോകം 29. പ്രകൃതേ ഗുണസമ്മൂഢാഃ സജ്ജതേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്ന? പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മോഹിതരായി അജ്ഞാനവാദികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു, തന്മൂലം അവയിൽ ആസക്തരാകുന്നു. അറിവില്ലായ്മ കൊണ്ട് ആത്മപ്രവൃത്തിയിൽ ഏർപ്പെടുന്നു. ഇവിടെ ഒരാൾ കണ്ട വളരെ സന്തോഷിച്ചിരിക്കുന്നു. എന്താണ്? പണം കിട്ടിയിട്ടുണ്ട് അല്ലെ? അപ്പൊ അദ്ദേഹം ഇവിടെ സ്വപ്നം കാണുകയാണ്. വലിയ വലിയ സ്വപ്നങ്ങൾ അദ്ദേഹം ഇവിടെ ഇതാണ് കണ്ടുകൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മളെ ഭൗതികതയിലോട്ട് വലിച്ചിഴക്കുകയാണെന്നുള്ള കാര്യം അദ്ദേഹം അറിയുന്നില്ല അല്ലെ? അപ്പൊ രജോ ഗുണത്തിലിരിക്കുന്ന ആളാണ്. കഠിനാധ്വാനം ചെയ്ത് കൂടുതൽ കൂടുതൽ സമ്പാദിച്ചിങ്ങനെ കൂട്ടുന്നു. പക്ഷെ അദ്ദേഹം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം വിചാരിക്കുന്നു ഇതാണ് സുഖം, ഇതാണ് ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ചാർവകന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം തത്വജ്ഞാനികൾ ഉണ്ടായിരുന്നു. അവർ പറയുന്നു പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ശരീരം, ശരീരമേ ഉള്ളൂ, ആത്മാവില്ല. ശരീരം എന്ത് ചെയ്യും? മരിക്കുമ്പോൾ ശരീരം നശിച്ചു പോകുന്നു, പിന്നെ ഒന്നും അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് ജീവിക്കുമ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നാണ് അവർ പറയുന്നത്. അതേപോലെ ഉള്ളവരാണ് ഈ രജോ ഗുണത്തിലുള്ള ആളുകൾ. അപ്പൊ അവരിങ്ങനെ ഒന്നിനൊന്ന് കൂടുതൽ കൂടുതൽ ധനം സമ്പാദിച്ച് ഉയർന്ന തലത്തില് എന്താണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും അതിനും ഇതിനുമൊക്കെ അവർ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. അവർ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 30. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശേ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വരഃ. അപ്പൊ ഇവിടെ പറയുന്ന അർജുന, നീ അതുകൊണ്ട് എന്താണ്? ഞാൻ നിനക്കിതെല്ലാം പറഞ്ഞു തരുന്നു, നീ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഫലം ഇച്ഛിക്കാതെ എന്താണ് പൂർണ്ണ ജ്ഞാനത്തോടുകൂടി ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന് വേണ്ടിയിട്ട് നിഷ്കാമ യോഗയിൽ അല്ലെ, നിഷ്കാമ കർമ്മ അല്ലെ, യോഗയില് നീ പ്രവേശിച്ച് എന്ത് ചെയ്യോ? ഭഗവാൻ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നീ നിന്റെ ധർമ്മം ചെയ്യോ, നിന്റെ കടമ ചെയ്യോ. അലസത നിനക്ക് പാടില്ല. നീ ക്ഷത്രിയനാണ്, അപ്പൊ നിനക്ക് അലസത പാടില്ല. എണീക്കൂ, യുദ്ധം ചെയ്യൂ എന്നാണ് അർജുനനോട് ഇവിടെ പറയുന്നത്. നീ ഒരു ലാഭവും നഷ്ടവും ഒന്നും ചിന്തിക്കണ്ട, ഫലം ഇച്ഛിക്കണ്ട. അപ്പൊ ശരീരബന്ധത്താലാണ് നീ എന്റെ ബന്ധുക്കളാണ് അവിടെ നിൽക്കുന്നത് എന്ന് നീ വിചാരിക്കുന്നത്. നീ ശരീരമല്ല, നീ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? വർണ്ണ ആശ്രമ ധർമ്മം അനുസരിച്ച് നീ നിന്റെ കടമ നിറവേറ്റുക. ഇവിടെ പ്രഭുപാദർ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. നീ ഒരു കാഷ്യറെ പോലെ പ്രവർത്തിക്കൂ. കാഷ്യർ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ദിവസവും കൈകാര്യം ചെയ്യുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആ പൈസയോട്, രൂപയോട് ഒരു സ്നേഹവും തോന്നാറില്ല. കർത്തവ്യം എന്ന നിലയ്ക്കാണ് അത് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് അല്ലെ? അതിൽ ആ പണത്തോട് അദ്ദേഹത്തിന് ആസക്തിയില്ല. അപ്പൊ അതേപോലെ ആയിരിക്കണം നീ എന്നാണ്. അപ്പൊ അത് കാഷ്യർ കർത്തവ്യമായിട്ട് കോടിക്കണക്കിന് രൂപ അദ്ദേഹം ദിവസവും കൈകാര്യം ചെയ്യാം എന്ന് അതിലൊന്നും എടുക്കാൻ അദ്ദേഹം തുനിയുന്നില്ല. അതിനോട് എന്തില്ല? ആകാംക്ഷയുമില്ല അല്ലെ, അതിനോട് ആഗ്രഹവുമില്ല. അങ്ങനെ കിട്ടുന്ന ശമ്പളം കൊണ്ട് അദ്ദേഹം ജീവിക്കുന്നു. അതുപോലെ ആകണം അർജുന നീ. അപ്പുറത്ത് നിൽക്കുന്നതെല്ലാം നിന്റെ ബന്ധുക്കളൊക്കെ ആണെന്ന് നീ പറയുന്നെങ്കിലും അവരെല്ലാം വെറും ശരീരമാണ്. അവരുടെ ആത്മാവ് എന്താണ്? ഈ ശരീരം വിട്ടുപോകും. അല്ലെങ്കിൽ ആത്മാവിന് മരണമില്ല, അത് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. നീ അതുകൊണ്ട് എന്താ ചെയ്യുക? ഒരു വിഷമവും വിചാരിക്കാതെ അവരെല്ലാം വധിച്ചോളൂ. അവരുടെ ശരീരം മാത്രമേ നശിക്കത്തുള്ളൂ, അല്ലെങ്കിലും അത് നശിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 31. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ അനുസൂയന്തോ മുച്യന്തേ തേ അഭികർമ്മഭിഃ. ഇവിടെ പറയുന്ന എന്താണ്? എന്റെ ആജ്ഞ അനുസാരം കർമ്മങ്ങൾ ചെയ്യുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലത്തിന്റെ കുടുക്കിൽ നിന്ന് മോചനം നേടും. അപ്പൊ ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നു, അത് നമ്മളോടും പറയുന്നതാണ്. വേദങ്ങളിൽ പറയുന്നത് ആത്മസാക്ഷാത്കാരമാണ്, ഭഗവാനെ അറിയുക എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. അപ്പൊ വേദങ്ങളുടെ ഉൾപ്പൊരുളാണ് ഭഗവത്ഗീതയില് പറയുന്നത്. ഭഗവാൻ അർജുനന് പറയുന്നത് സനാതനമായിട്ടുള്ള ധർമ്മം, സത്യമാണ് പറയുന്നത്. സനാതനം എന്ന് വെച്ചാൽ ശാശ്വതം, എന്ന് നിലനിൽക്കുന്നതാണ് സനാതന ധർമ്മം എന്ന് നമ്മൾ എപ്പോഴും കേൾക്കും അല്ലെ? ഹിന്ദു
മതം സനാതന ധർമ്മത്തിൽ അധിഷ്ഠിതമാണ് എന്ന് പറയും. അതായത് ശാശ്വതമായ സത്യത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോ കാരണം എന്താണ്? ഈ വേദങ്ങളിൽ പറയുന്നതെല്ലാം ഭഗവാനെ കുറിച്ചാണ്, ഭഗവാനെ പ്രാപിക്കാനുള്ളതാണെന്ന് പറയാൻ കാരണം എന്താണ്? ഭഗവാൻ തന്നെയാണ് ഈ വേദങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ 15:15 പറഞ്ഞ സർവൈസ ഒരു ശ്ലോകം ഉണ്ടല്ലോ, ഹരേ കൃഷ്ണ, ഓർക്കുന്നുണ്ടോ അതെങ്കിലും? വേദശ്ച സർവൈർ അഹമേവ വേദോ വേദാന്ത വേദ വിത് ഏവ ചാഹം, അല്ലെ? സർവസ്യ ധർമ്മ എന്നാ അതിൽ പറയുന്നുണ്ട്. എന്താണ് അത്? ഈ വേദങ്ങളും വേദാന്തങ്ങളും ഉപനിഷത്തുക്കളാണ് വേദാന്തം എന്ന് പറയുന്നത്. ഇതെല്ലാം എന്നിൽ നിന്നുണ്ടായത് തന്നെയാണ്. അവയെല്ലാം യഥാർത്ഥത്തിൽ അറിയുന്നത് എനിക്ക് തന്നെയാണ്. അപ്പോ ആ വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വേണ്ടി പറയുന്നതാണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞാനീ പറയുന്നത് ഭഗവത്ഗീതയിലെ കാര്യങ്ങൾ ഏതാണ്? വേദങ്ങളിലെ കാര്യങ്ങൾ തന്നെയാണ്. നീയും അല്ലെങ്കിൽ ആരാണോ ഇത് കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും അവനവന്റെ കർമ്മങ്ങൾ ചെയ്യുക എന്ന് വെച്ചാല് അവരെല്ലാം ഏതിന് പാത്രമാകും? ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രമാകും. അവർക്കെല്ലാം ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും. അവർക്ക് ശാശ്വതമായിട്ടുള്ള ഒരു ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. പക്ഷെ അവർക്ക് അസൂയ പാടില്ല എന്നാണ്. അപ്പൊ ഇവിടെ അർജുനന് തന്നെ ഉപദേശം കൊടുക്കുന്നിടത്ത് ഭഗവാൻ പറഞ്ഞ്, നിനക്ക് ഞാൻ പറഞ്ഞു തരുന്ന എന്തുകൊണ്ടാണ്? നീ എൻ്റെ സുഹൃത്താണ്, നിനക്ക് അസൂയയില്ല. ഇവിടെ അസൂയുള്ള കൗരവന്മാരൊക്കെ ഉണ്ടല്ലേ? ധൃതരാഷ്ട്രർക്ക് അസൂയയുണ്ട്, കൗരവന്മാര് ദുര്യോധനന് അസൂയയുണ്ട്. അപ്പൊ അവരെ പോലെ ഒന്നും, പിന്നെ നമ്മൾ മഹാഭാരതത്തില് കൃഷ്ണനെ പോലെ വേഷം ധരിച്ച് നടക്കുന്ന പൗണ്ഡ്രകൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അവരെല്ലാം അസൂയ ഉള്ളവരാണ്. അപ്പൊ നിനക്ക് അസൂയ ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് ആദ്യം തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം ആർക്കാണോ അസൂയ ഇല്ലാത്തത്, ആരാണോ ഞാൻ പറയുന്ന ഭഗവത്ഗീതയിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുന്നത്, അതനുസരിച്ച് ജീവിക്കുന്നത്, അവർക്ക് എന്ത് കിട്ടും? അവർക്ക് മുക്തി ലഭിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. അടുത്ത പാരായണം അത് 32. ഏതേദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസഃ. ഇവിടെ ഭഗവാൻ പറയുന്നു, അസൂയുള്ളവരും ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാതെയും ശ്രദ്ധിക്കാതെയും അതനുസരിക്കാതെ ഇരിക്കുന്നവരൊന്നും കർമ്മബന്ധ മുക്തരാകത്തില്ല. അവർക്കൊന്നും മോചനം ലഭിക്കത്തില്ല. ഭൗതികതയിൽ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും ഇങ്ങനെ ഇരിക്കും. പല ലോകങ്ങളിൽ അവർക്ക് ജനിക്കേണ്ടി വരും. അധമ ലോകത്തോ പാതാളത്തോ നരകത്തിലൊക്കെ ജീവിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ സ്വർഗം തുടങ്ങിയ ലോകങ്ങളിൽ പോയാലും അവരെന്ത് ചെയ്യേണ്ടി വരും? ഫലം കഴിയുമ്പോൾ ഒരു കുറച്ചു കാലത്തേക്ക് ചെയ്ത പുണ്യങ്ങളുടെ ഫലം കാണുള്ളൂ. അത് കഴിയുമ്പോൾ അവര് തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് നീ എന്ത് ചെയ്യുക? അല്ലെങ്കിൽ എൻ്റെ ഉപദേശം കേൾക്കുന്നവരെല്ലാം എന്ത് ചെയ്യണം? നിഷ്കാമ കർമ്മം ചെയ്യുക, ഞാൻ പറയുന്നത് അനുസരിക്കുക. അങ്ങനെ ആണെങ്കിൽ അവർക്ക് കർമ്മ ബന്ധന അവസ്ഥയിലെത്താം. അതായത് അവർക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ അവർക്ക് ഒരു കാര്യമുണ്ട്, അവരെന്ത് ചെയ്യരുത്? അസൂയാലുക്കളാകരുത് എന്ന് എടുത്തു പറയുന്നുണ്ട്. അതേപോലെ അവർ ഏതാണ്? ബ്രഹ്മനെയും പരമാത്മാവിനെയും ഭഗവാനെ അറിയുന്നവരായിരിക്കണം. ഭഗവാന്റെ 3 അവസ്ഥകളാണ്. അത് അറിയുന്നവരായിരിക്കണം. ഇതൊന്നും അറിയാത്തവര് ആരാണ്? മൂഢന്മാർ എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എക്സാമ്പിൾ കൗരവർ തന്നെയാണ് ഏറ്റവും വലിയ മൂഢന്മാർ. അപ്പൊ നമ്മളും അതറിഞ്ഞ് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളും ആരായിരിക്കും? മൂഢന്മാരായിരിക്കും, അല്ലെ? ഭഗവാന്റെ അംശമാണെന്നുള്ളത് മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 33. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതി ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. ഹരേ അപ്പൊ കൃഷ്ണ. ഇവിടെ പറയുന്ന 4 വർണ്ണങ്ങളും ആശ്രമങ്ങളും ഒക്കെ ഉണ്ട്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നുള്ള 4 ഏതാണ് പിന്നെ വർണ്ണങ്ങളും, പിന്നെ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്ന 4 ആശ്രമ വ്യവസ്ഥകളും ഉണ്ട്. അതേപോലെ തന്നെ 3 ഗുണങ്ങളുണ്ട്, ത്രിഗുണങ്ങൾ. അത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. നമ്മൾ ജനിച്ച് വീഴുമ്പോഴേ ഈ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കാൻ തുടങ്ങും. സത്വരജോ തമോ ഗുണങ്ങൾ അത് പ്രവർത്തിച്ചു തുടങ്ങും. അപ്പൊ ആത്മാവ് ഈ ശരീരവും പിന്നെ ഏതാണ് ഈ ത്രിഗുണങ്ങളും കൂടെ പ്രകൃതിയിൽ സംബന്ധിക്കുമ്പോഴാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നമ്മൾക്ക് ഏതാണ് വികസനം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എന്താണ്? ഈ വേണ്ടാത്തവയൊക്കെ അടിച്ചമർത്താൻ, ഇപ്പൊ രജോ ഗുണങ്ങളെയും തമോ ഗുണത്തിനെയും
ഒക്കെ അടിച്ചമർത്തി സത്വഗുണത്തിലെത്തി അങ്ങനെ പ്രവർത്തിക്കാനും അതേപോലെ വർണ്ണ ആശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കാനും ശ്രമിക്കുന്നവർക്ക് ക്രമേണ പുരോഗതി ഉണ്ടാകും, ഉന്നത പ്രകൃതിയിലോട്ട് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അവർക്ക് സത്വഗുണത്തിലെത്താൻ ക്രമേണ അവർ ശുദ്ധ സത്വഗുണത്തിലെത്തും. ശുദ്ധ സത്വഗുണത്തിലെത്തുന്നവർക്കാണ് ഭഗവാനുമായിട്ട് യോഗയ്ക്കുള്ള സാധ്യതയുള്ളത്. അപ്പൊ ഈ ത്രിഗുണ സ്വാധീനം അവസാനിപ്പിക്കാനായിട്ട് ഭഗവാൻ പറയുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കണം എന്നാണ്. അപ്പൊ അങ്ങനെ എത്തുമ്പോൾ പറയുന്ന ത്രിഗുണ അതീതൻ എന്ന് പറയാം. ഈ 3 ഗുണങ്ങൾക്കും അതീതനായിട്ടുള്ളത് എന്ന് വെച്ചാൽ അതിന്റെ സ്വാധീനം ഇല്ലാത്ത അവസ്ഥയിലോട്ട് എത്തുന്നവർ. അപ്പൊ യോഗികൾ ചിലർക്കൊന്നും അത് പറ്റത്തില്ല. വിശ്വാമിത്രനും അവരൊക്കെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഭൗതികതയിലോട്ട് വരുന്നു. മേനകയൊക്കെ കണ്ടപ്പോ വിശ്വാമിത്രന്റെ മനസ്സിളകി അല്ലേ. അവർ ഭൗതിക ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് തപസ് അവർക്ക് ഭംഗപ്പെട്ടു. അതേപോലെ ക്രോധം, നമുക്ക് ദുർവാസാവ് മഹർഷിക്ക് എളുപ്പം ക്രോധം വരുന്നു. അപ്പൊ അവർക്കൊന്നും മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ക്രോധം വരുന്നതിന്റെ ആഗ്രഹം കൊണ്ടാണ് അല്ലെ. അപ്പൊ അവർക്ക് ആഗ്രഹത്തിനെയും നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവരെല്ലാം അപ്പൊ രജോ തമോ ഗുണങ്ങളിലേക്കൊക്കെ പോയി. അതുകൊണ്ടാണ് അവർക്ക് ത്രിഗുണങ്ങളുടെ സ്വാധീനവും അവരിലുണ്ടായി. അപ്പൊ നമ്മൾ ത്രിഗുണങ്ങളുടെ സ്വാധീനം കുറയ്ക്കണം. അതേപോലെ തന്നെ നമ്മുടെ വർണ്ണ ആശ്രമ ധർമ്മങ്ങൾ നമ്മൾ നിറവേറ്റണം. വർണ്ണാശ്രമം ഗൃഹസ്ഥനാണെങ്കിൽ ഗൃഹസ്ഥന്റെ ഉത്തരവാദിത്വം എല്ലാം ചെയ്യുക. അങ്ങനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്രമേണ മഹാമന്ത്രം ജപിക്കുകയും കൂടെ ആവുമ്പോൾ നമ്മൾ കൃഷ്ണ അവബോധത്തിൽ വരുന്നു. അങ്ങനെ നമുക്ക് കൃഷ്ണന് വേണ്ടിയിട്ട് ഇതെല്ലാം അർപ്പിച്ച് ഭക്തിയുത സേവനമായിട്ട് നമ്മുടെ കർമ്മങ്ങളെയെല്ലാം പ്രവർത്തികളെല്ലാം അടുക്കള ജോലി ചെയ്യുകയാണെങ്കിലും അത് ഭഗവാന് നിവേദ്യം ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ ചെയ്യുക. വീട് വൃത്തിയാക്കുന്നെങ്കിലും അത് അങ്ങനെ തന്നെ കോവിൽ വൃത്തിയാക്കുന്നു എന്ന് നമ്മൾ സ്മരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ മനസ്സ് നമ്മുടെ വരുതിയിൽ വരും. അപ്പൊ നമുക്ക് ആഗ്രഹങ്ങളില്ലാത്ത ഒരവസ്ഥയിലോട്ട് എത്തിച്ചേരാനും ആത്മാവിനെ അറിയുക, സാക്ഷാത്കരിക്കുകയാണ് ആത്മസാക്ഷാത്കാരം. അതിലൂടെ നമുക്ക് പരമാത്മാ സാക്ഷാത്കാരവും ലഭിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്ത വായിച്ചു. ഹരേ കൃഷ്ണ. ശ്ലോകം 34. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർനവശമാഗച്ഛേതൗ ഹസ്യ പരേ പന്ഥിനൗ. അപ്പൊ ഇവിടെ പറയുന്ന ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തിയുടെ അധീനതയിലാകാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിനിടെ പാതയിലെ വിലങ്ങ് തടിയാണവ. അതിന്റെ വിലങ്ങ് തടിയാണ് ഈ ആസക്തി ഒക്കെ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഭൗതിക ആസക്തി, ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള താല്പര്യത്തിനെയാണ് നമ്മൾ ഭൗതിക ആസക്തി എന്ന് പറയുന്നത്. വിരക്തി എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ആഗ്രഹം ഇല്ലാത്തതിനെയാണ് നമ്മൾ വിരക്തി. അതിന് അനാസക്തി, ആസക്തിയും അനാസക്തിയും അല്ലെ. അപ്പൊ ഇവിടെ ആസക്തിയും അനാസക്തി, വിരക്തി എന്ന് പറയുന്നത് ഭൗതികതയോടുള്ള താല്പര്യം ഇല്ലാത്തത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആസക്തി ഭഗവാനോടാകും. ഭൗതികതയിൽ ആസക്തി ഇല്ല, ഇന്ദ്രിയങ്ങളോടുള്ള ആസക്തി ഇല്ലെങ്കിൽ ഏത് വരും? നമുക്ക് ഭഗവാനോടുള്ള ആസക്തി വരും. അത് നല്ലതാണ്. അപ്പൊ ഭഗവാനോട് ആസക്തി വരുമ്പോൾ കാമക്രോധങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ നിബന്ധന എന്ന് പറയുമ്പോൾ ഒരു ഗ്രഹത്തിൽ ജീവിക്കുകയാണെങ്കിൽ, ഗാർഹസ്ഥ്യ ജീവിതത്തിലാണെങ്കിൽ ഭാര്യ ഭർത്ത ലൈംഗിക ബന്ധം അനുവദനീയമാണ്. അതാണ് ഒരു നിബന്ധന, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. അതേസമയം മറ്റു സ്ത്രീകളോടുള്ള ബന്ധം പാടില്ല, മറ്റു പുരുഷന്മാരോടുള്ള ബന്ധം പാടില്ല അല്ലെ. അതേപോലെ തന്നെ ക്രമേണ നമ്മൾ ഈ ലൈംഗിക ആസക്തി നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതാണ് നേരത്തെ പറഞ്ഞത്. എന്താണ്? ഒറ്റയടിക്ക് നമ്മൾ എടുത്തു ചാടി സന്യാസത്തിലോട്ട് പോകണ്ട. നമ്മൾ കർമ്മങ്ങളെല്ലാം ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ മതിയാവുന്ന ഒരു അവസ്ഥയെത്തും അല്ലേ. അപ്പൊ ആ അവസ്ഥയിലേക്ക് നമുക്ക് സന്യാസത്തിലേക്ക് പോകാം എന്നാണ്. അപ്പൊ നമ്മൾ 50 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ആ ആസക്തികളൊക്കെ കുറയും. അപ്പൊ നമുക്ക് ഭഗവാനോടുള്ള ആസക്തി ഉണ്ടാകും. അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ ലയിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അപ്പൊ വരുമ്പോൾ നമുക്ക് കൃഷ്ണനെ സേവിക്കാനായിട്ട് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നിബന്ധന. അത് എല്ലാ കാര്യത്തിലും ഉണ്ട്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ, കുടുംബകാര്യത്തിലുള്ള ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 35. ശ്രേയോൻ സ്വധർമ്മോ വിഗുണഃ പരധർമാനുഷ്ഠിതാ സ്വധർമ്മേ നിധനം ശ്രേയഃ പരധർമ്മോ ഭയാവഹ.
ഇവിടെ ഹരേ നമ്മൾ കൃഷ്ണ. കാണുന്നുണ്ട് ചിലർക്ക് എന്താ അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനായിരിക്കത്തില്ല താല്പര്യം. അവരവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം മറ്റു കുടുംബക്കാരുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വലിയ താല്പര്യം കാണും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഇപ്പൊ അച്ഛനമ്മമാരെ നോക്കുക, മക്കളെ നേരെ ചെറിയ നോക്കുക, കുടുംബകാര്യങ്ങൾ നോക്കുക, ഭഗവാനെ സേവിക്കുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കാണും. ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാനുണ്ട്. അതിനെയൊക്കെ വിട്ടിട്ട് എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ കുടുംബകാര്യങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാൻ പോവുക. ഇവിടെ പൈസ ചെലവാക്കിയില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ധാരാളമായിട്ട് പൈസ ചെലവാക്കുക, അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ നമ്മൾ ധാരാളം കാണുന്നുണ്ട്. അത് ശരിയല്ല. ആദ്യം എന്താണ്? നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ശരിയായിട്ട് നിർവഹിച്ചിട്ട് മറ്റുള്ളവരുടെ കാര്യം നോക്കിയാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സുഹൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം എന്താണ്? നമ്മുടെ കർമ്മം തെറ്റാണെങ്കിലും ശരിയായിട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സമയവും സന്ദർഭവും ഒക്കെ അനുസരിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും ശരി. മറ്റത് തെറ്റായിട്ടുള്ള ഒരു മാർഗമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച. ശ്ലോകം 36. ആ. യതകേന പ്രയുക്തോയം പാപം ചരതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിതഃ. ഹരേ ഇവിടെ കൃഷ്ണ. നമ്മൾ 5-ാമത്തെ വിഭാഗത്തിലെത്തി. 36 മുതൽ 43 വരെയുള്ള ശ്ലോകങ്ങള് ഏതിനെ കുറിച്ചാണ് പറയുന്നത്? ഏറ്റവും വലിയ ശത്രുവായ കാമം, അല്ലെ? അത്യാഗ്രഹം, അതിനെയും അതിൽ കൂടെ ഉണ്ടാകുന്ന ക്രോധത്തിനെയും എന്ത് ചെയ്യുക? നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പടം കൊടുത്തിട്ടുണ്ട്. അസൂയ ഉണ്ടായാൽ എന്ത് ചെയ്യാം? ഇത് കാമമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ലസ്റ്റ് എന്ന് പറയുന്നത് ആഗ്രഹമാണ്, അല്ലെ? പിന്നെ ഗ്രീഡ്, അതും ഒരു അത്യാഗ്രഹമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് വിദ്യാഹങ്കാരം ഇവിടെ കാണിച്ചിരിക്കുന്നു. ഞാൻ എന്തോ ആണെന്നുള്ള ഒരു തോന്നല്. പിന്നെ ഇവിടെ അജ്ഞതയാണ് കാണിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞ അസൂയയാണ്. അങ്ങനെ എന്താണ്? പിന്നെന്താ? അറ്റാച്ച്മെന്റ്, നമ്മൾ ഭൗതികതയോടുള്ള ഇതാണ് കൂടുതൽ അതിൽ താല്പര്യം തോന്നുന്നതാണ് അറ്റാച്ച്മെന്റ്. ഇപ്പൊ നമ്മൾ മക്കളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് എന്ന് പറയാം. അപ്പൊ നമുക്ക് അറ്റാച്ച്മെന്റ് അല്ല വേണ്ടത്. പിന്നെ എന്താണ്? അഫെക്ഷൻ ആണ് വേണ്ടത്. അവരോട് സ്നേഹമാണ് വേണ്ടത്. അല്ലാതെ അവരെ എന്താണ് നമ്മളിങ്ങനെ മുറുകെ പിടിച്ചിരിക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ ഇതാണ് കോണിപ്പടിയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഓരോന്നിനും ഇതെല്ലാം നമ്മൾ കളയേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ എല്ലാം കളഞ്ഞ് ഏറ്റവും വലിയ ശത്രുവായ കാമത്തിന്. ഈ കാമത്തിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്, അല്ലെ? അപ്പൊ കാമത്തിന്റെ കൂട്ടുകാരനായിട്ട് വരും അജ്ഞത, അല്ലെ? അത്യാഗ്രഹം നമുക്ക് വരുമ്പോ അതെന്തുകൊണ്ടാണ്? അജ്ഞത കൊണ്ടാണ് വരുന്നത്, അല്ലെ? കാമം എന്തുകൊണ്ടാണ് വരുന്നത്? അസൂയ കൊണ്ട്. മറ്റുള്ളവർ നന്നാകുന്നു, അവന് അത്ര പണം കിട്ടി, എനിക്ക് ഇത്രയും കിട്ടിയില്ലല്ലോ എന്നുള്ളത്. ഇപ്പൊ ഒരു കഥ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെങ്ങാണ്ടോ കേട്ടതാണ്. ഒരു വരം കിട്ടി ഒരാളിന്. അപ്പൊ ആ വരം എന്താണ്? നിനക്കുള്ളതിനേക്കാൾ കിട്ടുന്നതിന്റെ ഇരട്ടി അടുത്ത ആളിന് കിട്ടുക. അപ്പൊ ഇയാൾ 1,00,000 രൂപ ആഗ്രഹിച്ച് കിട്ടി. അപ്പൊ അടുത്ത ആളിന് നൈബറിന് 2,00,000 കിട്ടി. അപ്പൊ ഇയാള് ആഗ്രഹിക്കുന്ന എല്ലാത്തിന്റെ ഇരട്ടി. അപ്പൊ അയാൾക്ക് അസൂയ മൂത്ത്. അപ്പൊ എന്നാ എന്റെ ഒരു കണ്ണ് പോട്ടെ, അപ്പൊ അവന്റെ 2 കണ്ണും പോവുമല്ലോ എന്നാണ്. അപ്പൊ അങ്ങനത്തെ അസൂയയാണ് നമ്മൾ മറ്റുള്ളവർ നന്നാകുന്നത് കണ്ടുകൂടാ. അപ്പൊ അതൊക്കെ ഈ അറിവില്ലായ്മ കൊണ്ട് ആണ് അതൊക്കെ വരുന്നത്, അല്ലെ? പിന്നെ ഞാൻ എന്തോ ആണെന്ന് വിചാരിച്ചാണ് സമൂഹത്തിൽ അനാവശ്യമായിട്ടുള്ള ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത്, അല്ലെ? അത് എന്റെ വലിയ സ്ഥാനം, ഞാൻ വലിയ സ്ഥാനത്താണ്, എനിക്ക് എന്തും ചെയ്യാം. അതാണ് മിഥ്യ അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ അറ്റാച്ച്മെന്റ്, നമുക്ക് ഏതിനോടെങ്കിലും വസ്തുവിനോടോ ആളിനോടോ സാധനത്തിനോടോ ഒക്കെ ഉള്ള അമിത താല്പര്യവും നമ്മളെ എന്തിനിടയാക്കുന്നു? അജ്ഞതയ്ക്ക് വഴിതെളിക്കും, നാശത്തിന് ഇടയാക്കും. നമ്മളൊന്നും വിട്ടുകൊടുക്കത്തില്ല. അതും അജ്ഞത കാരണം ഉണ്ടാകുന്നതാണ്. അതും നാശത്തിന് ഇടയാക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ പറയുകയാണ് ഈ ശത്രുവിനെ എങ്ങനെ നമുക്ക് പിടിച്ചു കെട്ടാൻ പറ്റും എന്നുള്ള വാർഷ്ണേയ. ഇതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നു. അപ്പൊ ഇവിടെ പാപങ്ങളെ കുറിച്ചാണ് ഈ കാണിച്ചിരിക്കുന്നത്, അല്ലെ? ഇഷ്ടമില്ലെങ്കിലും പാപം ചെയ്യാനായിട്ട് പിന്നെ നമ്മൾ തുനിയുന്നു. അതെന്തുകൊണ്ടാണ് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം, നിബന്ധനകൾ പാലിച്ചു
ഇന്ദ്രിയ നിയന്ത്രണം നടത്താതെ ഏതാണ് ശരിക്കും ആത്മാവിനെ അറിയാതെ നമ്മളെ യഥാർത്ഥ സ്വരൂപം നമ്മൾ ഏതാണ് നിരപേക്ഷ തത്വത്തിന്റെ ഭാഗമാണെന്ന് അറിയാതെ ഏതാണ് നമുക്ക് രാഗദ്വേഷങ്ങൾ ഉണ്ടാകും, ഇഷ്ടവും അനിഷ്ടവും ഒക്കെ ഉണ്ടാകും, അല്ല അറ്റാച്ച്മെന്റും വെറുപ്പും ഒക്കെ ഉണ്ടാകും. അതൊക്കെ അത്രയ്ക്ക് എളുപ്പം നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല, കളയാൻ പറ്റുന്നതല്ല. അപ്പൊ ഒരാൾ വിചാരിക്കും ഞാൻ ഇന്ന് മുതൽ അങ്ങനെ എല്ലാം നേരെ ചെയ്ത് തുടങ്ങും എന്ന് പറയും. നമ്മൾ ഇന്ന് മുതലെന്ന് പറയും, പക്ഷെ ഇന്ന് ചെയ്യേണ്ട സമയം വരും. നമ്മൾ വിചാരിക്കും നാളെ മുതലാകട്ടെ എന്ന് വിചാരിക്കും. അപ്പൊ ചൊല്ലുണ്ട് നാളെ നീളെ അല്ലെ. അപ്പൊ അതൊരിക്കലും നടക്കാതെ വരുന്നു. കാരണം എന്താണ്, നമുക്കത് മനസ്സിൽ അത്രയ്ക്ക് ദൃഢനിശ്ചയം എടുത്തിട്ടില്ല. നമ്മൾ വാക്കാലെ പറയുന്നതേ ഉള്ളൂ, മനസ്സുകൊണ്ടത് ദൃഢനിശ്ചയം എടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അതൊന്നും സാധിക്കാതെ വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഉത്തരം വരുന്നുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ശ്ലോകം 37. ശ്രീ ഭഗവാൻ ഉവാച കാമ യേഷ ക്രോധ യേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. അപ്പൊ ഈ ആഗ്രഹം കൊണ്ടാണ്, അത് രജോ ഗുണത്തിലുള്ളവർക്കാണ് കൂടുതൽ ആഗ്രഹം. തമോ ഗുണ അലസതയും ജോലി ചെയ്യാനൊക്കെ മടിയും ഉറക്കവും ഒക്കെ ആയിരിക്കും തമോ ഗുണക്കാർ കൂടുതൽ. അപ്പൊ അവർക്ക് ചെയ്യാനേ എന്തെങ്കിലും ചെയ്യാനേ മടിയാണ്. അപ്പൊ അവർക്ക് എപ്പോഴും ഏതാണ് ഒരു ആലസ്യ അവസ്ഥയിലാണ് അവര്, ബുദ്ധിഭ്രമമുള്ള അവസ്ഥയിലാണ്. അതേസമയം സത്വ ഗുണക്കാർ ഇത് ചെയ്യത്തില്ല. രജോ ഗുണക്കാർക്കാണ് ഈ ആർത്തി വരുന്നത്. അപ്പൊ എന്ത് ചെയ്യും? അതിൽ നിന്നാണ് ഏതുണ്ടാകുന്നത്? ഈ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള തോന്നലുണ്ടാകുന്നത്. അപ്പൊ ഒരു തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ അത് ചെയ്യാൻ നിർബന്ധിതരാകുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ആഗ്രഹങ്ങൾ കൊണ്ടാണ്. അപ്പൊ ആഗ്രഹം സാധിക്കാതെ വരുമ്പോ അത് ക്രോധമായിട്ട് തീരും. ആ ക്രോധമാണ് കാരണം. എന്താണ് ക്രോധത്തിന് കാരണം? കാമമാണ് എന്നാണ് പറയുന്നത്. ഇത് നമ്മളെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു ശത്രുവായിട്ട് കണക്കാക്കണം എന്നാണ്. അതുകൊണ്ടാണ് ബലാത്കാരേണ പാപം ചെയ്യേണ്ടി വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു കൊച്ചുകുട്ടിക്ക് ആണെങ്കിൽ ഒരു പേന കിട്ടണമെന്നായിരിക്കും അല്ലെ, അവന് ആവശ്യത്തിന് പേനയുണ്ട്. പക്ഷെ എന്തായാലും വേറൊരു കുട്ടിയുടെ ഇരിക്കുമ്പോൾ വിചാരിക്കുക ആ പേന കൊള്ളാം, അതെനിക്ക് വേണം എന്ന് വിചാരിക്കും അല്ലെ. അതേപോലെ വലിയവർക്കാണെങ്കിൽ വലിയ വീട് വേണം, ബെൻസ് കാറ് വേണം, ആവശ്യത്തിനൊരു വാഹനം കാണും, വീടും കാണും. പക്ഷെ പോരാ, കൊട്ടാരം വേണം, ബെൻസ് കാറ് വേണം. അപ്പൊ മാറി മാറി ഇങ്ങനെ കാറുകളും വീടുകളും ഒക്കെ ഇങ്ങനെ മാറി ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. അപ്പൊ എന്താണ്, ആവശ്യത്തിന് അല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്യുന്നതാണ് ഈ കാമം എന്ന് പറയുന്നത്. അത് പണം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ ചിലരെന്താണ് കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ലോണും കടവും ഒക്കെ എടുത്ത് ഓരോന്ന് ചെയ്യും. എന്നിട്ട് അവസാനം അതൊന്നും അടയ്ക്കാൻ പറ്റില്ല. ഈ വാങ്ങിച്ച കാറും ഉണ്ടാക്കിയ വീടും എല്ലാം ബാങ്കുകാര് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അവസാനം എന്താ, ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് എത്തപ്പെടുകയും ചെയ്യും. അങ്ങനെ ഒരു നാശം അവർക്ക് സംഭവിക്കും. അതൊക്കെ അവരുടെ അമിതമായിട്ടുള്ള ആഗ്രഹം നിയന്ത്രിക്കാത്തത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ഹരേ കൃഷ്ണ. ശ്ലോകം 38. ധൂമേന അമ്രിയതേ വന്യേ യഥാദർശോ മലേന ച യഥോർബേനാവൃതോ ഗർഭസ്തഥാ തേനേ മമാവൃതം. ഹരേ കൃഷ്ണ. ഇത് നമ്മളെ ആത്മാവെന്ന് പറഞ്ഞാൽ വളരെ ശുദ്ധമാണ്, നല്ല തിളങ്ങുന്ന ഒരു സാധനമാണ്. കാരണം എന്താണ്, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉള്ളതാണ്. 64 ഗുണങ്ങൾ ഭഗവാൻ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലെ. ആ 64 ഗുണങ്ങളും അളവിലല്ലെങ്കിലും ഗുണത്തിലുണ്ട്. ഗുണമുണ്ട്, അളവിൽ കുറവായിരിക്കും. ഭഗവാന്റെ അത്ര അളവിൽ നമുക്ക് ആ ഗുണങ്ങൾ കാണത്തില്ല. ഈ ഗുണങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യും, നമ്മളിങ്ങ് ഭൂമിയിൽ വരുമ്പോ ഗുണങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താ, നമ്മൾ ഭഗവത് ധാമത്തിലായിരുന്നു. നമുക്കിവിടെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കണം, ജീവിക്കണം എന്ന് ആഗ്രഹം വന്നപ്പോ ഭഗവാൻ പറഞ്ഞു, എന്നാ നീ പൊയ്ക്കോ, നീ സ്വതന്ത്രമായിട്ട് പ്രവർത്തിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോ എന്താണ്, ഭഗവാനെ മറന്ന് നമ്മൾ സ്വാതന്ത്ര്യം എന്ത് ചെയ്യുന്നു, മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അനിയന്ത്രിതമായിട്ടുള്ള ആഗ്രഹങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ ഭഗവാനെ അങ്ങ് മറന്നു. അപ്പൊ നമ്മുടെ ആത്മാവ് ഭഗവാന്റെ ഒരു അംശമായതുകൊണ്ട് നല്ല തിളങ്ങുന്നതാണ്. നമ്മൾ വിളക്ക് തേക്കാതെ ക്ലാവ് പിടിക്കുന്നത് പോലെയാണ് ഈ ആത്മാവെന്നാണ് പറയുന്നത്. അതെന്താണ്, നമ്മൾ എപ്പോഴും അതിന് തേച്ച് മിനുക്കി വെക്കണം. ഏതുപോലെ ശുദ്ധ സത്വഗുണത്തിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ ഭഗവാനെ ഓർത്ത് ഭഗവാൻ അർപ്പിച്ചൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് എപ്പോഴും മാലിന്യമില്ലാത്തതായിട്ട് ശുദ്ധീകരിക്കപ്പെട്ടിരിക്കും. ഇവിടെ പറയുന്ന പുകതീന എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ ഗർഭാശയത്തിലെ ഭ്രൂണത്തെ
ഭ്രൂണത്തെ ഗർഭാശയം എന്ന പോലെ ജീവാത്മാവിനെ വ്യത്യസ്ത അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ പല തലത്തിലായിരിക്കും, പല തരത്തിലായിരിക്കും. അതെല്ലാം നമ്മുടെ ആത്മാവിനെ എന്ത് ചെയ്യുന്നു? മൂടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അതിന്റെ ആ തിളക്കം, ബ്രൈറ്റ്നെസ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് സാധിക്കാതെ പോകുന്നത്. അപ്പൊ തീ എന്താണ്? പുക ഉണ്ടെങ്കിൽ തീ കാണത്തില്ല. അത് കണ്ണാടിയിൽ പൊടിയടിച്ചാൽ നമുക്ക് കണ്ണാടി നേരെ ഉപയോഗിക്കാൻ പറ്റില്ല. ഭ്രൂണം ഗർഭാശയത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അതിലെ ഗർഭാശയം ഭ്രൂണത്തെ എന്ത് ചെയ്തിരുന്ന് മൂടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത് ശരീരത്തിന്റെ ഉള്ളിലുമാണല്ലോ. അപ്പൊ ഇത് ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ പ്രവൃത്തികളെല്ലാം മാലിന്യം നിറഞ്ഞതാണ്, പാപകർമ്മങ്ങളാണ് നമ്മൾ ചെയ്യുന്നതെല്ലാം, ചെയ്ത് കൂട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ഇതിന്റെ ബ്രൈറ്റ്നെസ് കാണാൻ പറ്റുന്നില്ല എന്നാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 39. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഇവിടെ പറയുന്ന തീ പിടിച്ചാല് തീ ആളി കത്തും, കാട്ടുതീയൊക്കെ പറയല്ലേ, നമുക്ക് കാട്ടുതീയൊന്നും നമുക്ക് അണയ്ക്കാൻ പറ്റത്തില്ല. അപ്പൊ തീ ആളി കത്തിയാല്, ഇപ്പൊ ഉണക്ക വിറയില് തീ കത്തിച്ചാല്, അല്ലെങ്കിൽ പേപ്പർ, പിന്നെ അതേപോലെ തന്നെ ഉണങ്ങി കരിയിലയിലൊക്കെ തീ പിടിച്ചാൽ നമുക്ക് അണയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ കാട്ടുതീ പോലെ നമുക്ക് ഇവിടെ കാണിക്കും. അത് അവിടെ തീ കണ്ട ഒരു കണ്ണൊക്കെ കാണിച്ചിരിക്കുന്നുണ്ട്, ഒരു രൂപമാണ് ഈ കാണിച്ചിരിക്കുന്നത്. പെട്ടെന്ന് നോക്കിയാൽ കാണത്തില്ല. അതൊക്കെ 2 കൈകളാണ് ഈ കാണിച്ചിരിക്കുന്നത്. കാട്ടുതീയുടെ കൈയാണ്. ആ കൈ ഈ കാട്ടുതീ കൈ കരങ്ങളാല് നമ്മൾ എന്ത് ചെയ്യുന്നു? മുഖമൊക്കെ കണ്ട നമ്മളിങ്ങനെ അടക്കി പിടിച്ചിരിക്കുകയാണ്. ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ നമ്മളിങ്ങനെ അടക്കി പിടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ബുദ്ധി, വിവേകം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്നു. അപ്പൊ ആത്മാവിന് അവിടെ നിന്ന് എന്താണ്? ഒരു മോചനവും ഇല്ലാത്ത ഒരു അവസ്ഥയിലോട്ട് ആത്മാവ് പോകുന്നു. അപ്പൊ ആഗ്രഹങ്ങളാകുന്ന ഈ കത്തുന്ന തീയാണ് അല്ലെ, നമ്മൾ അതില് പിടിച്ച് ഇട്ടിരിക്കുകയാണ്, നമുക്കതിൽ നിന്ന് മോചനമില്ലാതെ. അപ്പൊ അതിൽ നിന്ന് എന്ത് ചെയ്യണം? വിവേകികൾ എന്താണ്? ക്രമേണ ആത്മാവിനെ ശുദ്ധീകരിച്ചു കൊണ്ടുവരും. അവരുടെ ആഗ്രഹങ്ങളാകുന്ന തീയെ നിയന്ത്രിച്ച് അവർ ക്രമേണ മനസ്സിനെയും ശരീരത്തെയും പിന്നെ പ്രത്യേകിച്ച് ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. ഹൃദയത്തെ ശുദ്ധീകരിച്ച് എന്ത് ചെയ്യുന്നു? പുറത്ത് ആത്മാവിനെ മുക്താവസ്ഥയിലോട്ട് കൊണ്ടുവരുന്നു എന്നാണ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 40. ഇന്ദ്രിയാണി മനോബുദ്ധേരസ്യാധിഷ്ഠാനമുച്യതേ ഏതേർവിമോഹയത്യേഷ ജ്ഞാനമാവൃത്യ മുദേഹിനം. 40 മുതൽ 43 വരെയുള്ളത് കാമത്തെ എങ്ങനെ നമുക്ക് കീഴ്പ്പെടുത്താം എന്നുള്ളത് അവസാനത്തെ ഘട്ടത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ കാമത്തെ കീഴ്പ്പെടുത്തുന്നത്, ഇവിടെ ബുദ്ധി ഉപയോഗിച്ച് കീഴ്പ്പെടുത്തണമെന്ന് നമ്മൾ 40ാമത്തെ ശ്ലോകത്തില് പറഞ്ഞായിരുന്നു. 41 പറയുന്നു. അതുകൊണ്ട് ഭരതർഷഭ എന്ന് പറയുന്നത് അർജുനനെ വിളിക്കുകയാണ്. ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു ആ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക, ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ആ കാമത്തെ നശിപ്പിക്കുക. ഇവിടെ അർജുനന്റെ കാമം എന്താണ്? എന്റെ ബന്ധുക്കളായവരെയൊന്നും എനിക്ക് വധിക്കാൻ വയ്യ, അവരെല്ലാം എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, അവരെ ഒന്നും എനിക്ക് നഷ്ടപ്പെടാൻ പറ്റത്തില്ല എന്നുള്ള ഒരു കാമമാണ് ഇവിടെ അർജുനനുള്ളത് അല്ലെ. അപ്പൊ നീ നിന്റെ നിനക്ക് മനസ്സിലായി അതൊക്കെ അവരെല്ലാം ആത്മാക്കളാണ്, ആത്മാവിന് നാശമില്ല, ശരീരം വയസ്സാകുമ്പോൾ നശിക്കേണ്ട സമയമാകുമ്പോൾ അത് നശിച്ചോളും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? നീ നിന്റെ ആത്മാവിനെ മനസ്സിലാക്കി നിന്റെ മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കുക, നിന്റെ ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കുമ്പോൾ നിന്റെ ആത്മാവിന്റെയും ശുദ്ധീകരിക്കപ്പെടാം എന്നാണ്. അങ്ങനെ നീ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിനുള്ള വഴി നോക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നുണ്ട് ഇതാണ് 42 ഏറ്റവും താഴെ എന്ത് വരുന്നുണ്ട്? മാതാജി ഇത് കഴിഞ്ഞ് വായിക്കാം. ശരീരം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളാണ് അല്ലെ, ഇന്ദ്രിയങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ഒക്കെ ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തുന്നതാണ്. അതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വാതിലുകളാണ്, ശരീരത്തിന്റെ പുറം വാതിലുകളാണ്. ആ വാതിലുകൾ എന്താണ്? തുറന്നു വെച്ചിരിക്കുക. കാണുന്നതും കേൾക്കുന്നതും എല്ലാം നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ വരും. അപ്പൊ മനസ്സെല്ലാം ആഗ്രഹങ്ങൾ സ്വരൂപിക്കും. അപ്പൊ ബുദ്ധി എന്താ ചെയ്യും? അതിനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കും. അതിന് സാധിക്കാനുള്ള ആഗ്രഹങ്ങളെ സഫലീകരിക്കാനുള്ള മാർഗങ്ങളെല്ലാം ബുദ്ധി പറഞ്ഞു കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്യുന്നു? നമ്മൾ അത് ഉപയോഗിച്ച് പ്രവർത്തികൾ ചെയ്യുമ്പോൾ എല്ലാം കാമ്യകർമ്മങ്ങളായിരിക്കും ചെയ്യുന്നത്, ഫലം ഇച്ഛിച്ചു കൊണ്ടുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുന്നത്.
അപ്പൊ ഈ ശരീരത്തിനേക്കാൾ മെച്ചപ്പെട്ടതാണ് ഇന്ദ്രിയങ്ങൾ. ഇന്ദ്രിയങ്ങളെക്കാൾ മെച്ചപ്പെട്ടതാണ് മനസ്സ്. മനസ്സിനേക്കാൾ മെച്ചപ്പെട്ടതാണ് ബുദ്ധി. ബുദ്ധിയേക്കാൾ മെച്ചപ്പെട്ടത് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ആത്മാവ് എന്നാണ്. അപ്പൊ ഒരു പടിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന തലത്തിൽ ഏതുണ്ട്? ആത്മാവുണ്ട്. അതിന്റെ താഴെ ആത്മാവ് പറഞ്ഞാല് ബുദ്ധി അതനുസരിച്ച് പ്രവർത്തിക്കണം. ബുദ്ധി പറഞ്ഞാല് ആര് കേൾക്കണം? മനസ്സ് കേൾക്കണം. മനസ്സ് പിന്നെ പറഞ്ഞാല് ഇന്ദ്രിയങ്ങൾ അതനുസരിക്കണം, അല്ലെ? നമുക്ക് മനസ്സ് ശക്തമാണെങ്കിൽ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങൾ നിയന്ത്രിച്ചാൽ നമ്മുടെ ശരീരമെല്ലാം എന്താണ്? ശരിയായിട്ടുള്ള അവസ്ഥയിൽ ഇരിക്കും എന്നുള്ളതാണ്. അപ്പൊ സെൻസ് ഓർഗൻസിനെ എല്ലാം അങ്ങനെ നമുക്ക് നിയന്ത്രിക്കാം. ആത്മാവ് അങ്ങനെ വിചാരിക്കണം. അതിന് സഹായിക്കുന്ന ആളാണ് ബുദ്ധിയും മനസ്സും. പിന്നെ അതുകൊണ്ട് ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചാല് നമുക്ക് ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും എല്ലാം കിട്ടാം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ മാതാജി അതൊന്ന് വായിച്ചോളൂ. 42ാമത്തെ ശ്ലോകം. ശ്ലോകം 41 വായിക്കണ്ടേ? വായിച്ചോളൂ. തസ്മാത്വമിന്ദ്രിയാണ്യാദ്യോ നിയമാപരദർശപ പാപ്മാനം പ്രജഹീഹേനം ജ്ഞാനവിജ്ഞാനനാശനം. ശ്ലോകം 42. ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യഃ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധേയോ ബുദ്ധേ പരതസ്തു സഹ. ശ്ലോകം 43. ബുദ്ധേ പരം സംസംഭ്യ ആത്മാനം ആത്മനാ ജഹി ശത്രു മഹാബാഹു കാമരൂപം ദുരാസതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 43ാമത്തെ ശ്ലോകത്തില് ഇവിടെ പറയുന്നുണ്ട് മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ഞാൻ എന്നറിഞ്ഞിട്ടും ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും, അതായത് കൃഷ്ണാവബോധ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യമായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അപ്പൊ ശത്രു ആരാണ്? കാമം. കാമത്തിൽ നിന്നാണ് ക്രോധം. അപ്പൊ നേരത്തെ തന്നെ പറഞ്ഞു, കാമക്രോധത്തിനെ എല്ലാം നമ്മൾ നിയന്ത്രിക്കണം. എന്നാലേ നമുക്ക് ഉയരാനായിട്ട് സാധിക്കൂ. ആത്മീയമായിട്ട് ഉയരണമെങ്കിൽ നമ്മൾ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കണം. ആഗ്രഹം എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങൾ വഴിയുള്ള ആഗ്രഹങ്ങളാണ് വരിക. അത് മനസ്സിലോട്ട് വരും, അല്ലെ? ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ ഓരോന്ന് കണ്ടും കേട്ടും മനസ്സിലോട്ട് വരും. മനസ്സ് ആഗ്രഹിക്കുമ്പോൾ ബുദ്ധി സഹായിക്കാൻ വരും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? പാപകർമ്മങ്ങൾ ചെയ്യുന്നു. മാലിന്യം, മനസ്സും ഹൃദയവും എല്ലാം മാലിന്യപ്പെടുമ്പോൾ ആത്മാവും എന്ത് ചെയ്യുന്നു? മലിനമാക്കപ്പെടും. അപ്പൊ അതനുസരിച്ച് നമ്മളെ കർമ്മങ്ങളെല്ലാം മോശമായിട്ട് വരും. അപ്പൊ അടുത്ത ജന്മം നമുക്ക് അതനുസരിച്ചായിരിക്കും കിട്ടുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു രഥത്തിന്റെ പടം ഉണ്ടായിരുന്നു. ഇവിടെ 40 രഥം ഉണ്ടല്ലേ? അപ്പൊ ഇവിടെ ഇത് ചാരിയറ്റ് ഓഫ് ദ ബോഡി എന്നാണ് പറയുന്നത്. ഈ 5 ഇന്ദ്രിയങ്ങളാണ് ഈ 5 കുതിരകള്. ഈ 5 കുതിരകൾ 5 ഇന്ദ്രിയങ്ങൾ. രഥകൽപ്പന എന്നാണ് ഇതിനെ പറയുന്നത്. രഥകൽപ്പന. രഥം നമ്മുടെ ശരീരമാണ്. രഥം എന്ന് പറയുന്ന ശരീരം. ഈ രഥത്തില് 5 കുതിരകളുണ്ട്. അത് നമ്മുടെ ശരീരത്തിലെ 5 ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ഈ കുതിരകളെ പിടിച്ചു നിർത്തുന്നതാണ് ഈ കടിഞ്ഞാണ്. കടിഞ്ഞാൺ എന്ന് പറയുന്നതാണ് നമ്മുടെ മനസ്സ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട കടിഞ്ഞാണാണ് മനസ്സ്, അല്ലെ? ഈ കടിഞ്ഞാൻ പിടിച്ചിരിക്കുന്ന ആരാണ്? സാരഥി. സാരഥി എന്ന് പറയുന്നത് ഏതാണ്? ബുദ്ധി. അപ്പൊ ഈ ബുദ്ധി എന്ന് പറയുന്ന സാരഥിയാണ് ഈ ഇന്ദ്രിയങ്ങളെ ഏതുകൊണ്ട്? മനസ്സാകുന്ന ഈ കടിഞ്ഞാണ് കൊണ്ട് നിയന്ത്രിക്കേണ്ടത്. അപ്പൊ ബുദ്ധി ആരുടെ സ്വാധീനത്തിലാണ് ഇത് പ്രവർത്തിക്കുക? ആത്മാവിന്റെ നിയന്ത്രണത്തിലാണ് ബുദ്ധി പ്രവർത്തിക്കേണ്ടത്. അപ്പൊ ആത്മാവ് വേണ്ട തരത്തില് പ്രവർത്തിക്കുകയാണെങ്കിൽ ബുദ്ധിയെ നിയന്ത്രിക്കാൻ ആത്മാവിന് സാധിക്കും. ഈ ബുദ്ധിയിലൂടെ ഏതിനെ നിയന്ത്രിക്കാൻ സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിലൂടെ ഏതിനെ നിയന്ത്രിക്കാം? നമ്മളെ ഈ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാം. അപ്പൊ ഒരു രഥം ഓടണമെങ്കിൽ, കുതിര ഓടണമെങ്കിൽ സെൻസസ് പ്രവർത്തിക്കണമെങ്കിൽ മനസ്സാഗ്രഹിക്കണം, അല്ലെ? മനസ്സിന് ആഗ്രഹം ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ മനസ്സിന് അതിനെ സ്വതന്ത്ര വഴിക്ക് വിടുന്നില്ല എങ്കിൽ മനസ്സ് കാട് കയറി ഓടും, അല്ലെ? ഈ ഇന്ദ്രിയങ്ങൾ വഴി കാട് കയറി പോകും. അപ്പൊ മനസ്സിനെ ബുദ്ധി ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ ബുദ്ധിയെ നിയന്ത്രിക്കുന്നത് ആരാണ്? ആത്മാവാണ് ബുദ്ധിയെ നിയന്ത്രിക്കുന്നത്. അതാണ് നേരത്തെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കണ്ടത്. അപ്പൊ ബോഡിയാണ് ഈ രഥം. അതില് താഴെ ഏറ്റവും താഴെ വരും. ബോഡി കഴിഞ്ഞാൽ അതില് 5 ഇന്ദ്രിയങ്ങള്. അതിന് മേളിൽ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്. അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി.
ഏറ്റവും പരമശ്രേഷ്ഠമായിട്ടുള്ളത് ആത്മാവ്. അപ്പൊ ആത്മാവിനെ നമ്മൾ എപ്പോഴും ശുദ്ധീകരിച്ചു വെക്കണം. അത് ഏതിനെ നിയന്ത്രിക്കണം? ബുദ്ധിയെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാനായിട്ട് അതിന് സാധിക്കണം. അങ്ങനെ ആകുമ്പോഴേ ഈ രഥമാകുന്ന രഥമാകുന്ന ശരീരത്തിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ഈ ശരീരം എന്താണ്? അധമ ജന്മം എടുക്കേണ്ടി വരും. നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ, ഈ ആത്മാവിന് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അധമ ജന്മം എടുക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പരിഹാരം എന്ന് പറയുന്നത് എന്താണ്? ആത്മാവ് ഉണർന്ന് പ്രവർത്തിക്കുക, ബുദ്ധിയെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ മനസ്സിനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് എന്ത് ചെയ്യുക? കൃഷ്ണാവബോധത്തിൽ നമ്മുടെ നിഷ്കാമ കർമ്മം ചെയ്യുക, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർമ്മയോഗത്തിൽ മനസ്സിലാക്കേണ്ടത്, നമുക്ക് എത്ര വയസ്സായാലും ആത്മസാക്ഷാത്കാരം കിട്ടിയ അവസ്ഥയിലാണെങ്കിൽ പോലും നമ്മൾ കർമ്മം ഉപേക്ഷിക്കാൻ പാടില്ല. നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ആ പ്രവൃത്തി നിഷ്കാമ പ്രവർത്തനം ആയിരിക്കണം, ഭക്തിയുത സേവനം ആയിരിക്കണം. ഭഗവാന് എല്ലാം അർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, സ്വാർത്ഥ താല്പര്യം ഇല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ഓരോരുത്തർക്കും നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താണ്? കർമ്മ പ്രതികരണങ്ങൾ ഉണ്ടാകത്തില്ല, പാപ പുണ്യ ഫലങ്ങൾ ഉണ്ടാകത്തില്ല. പുണ്യം കിട്ടിയാലും നമുക്ക് വേണ്ട എന്നാണ്. കാരണം എന്താ? പുണ്യം കിട്ടിയാലും നമ്മൾ എവിടെ പോകേണ്ടി വരും? സ്വർഗത്തിലും അതേപോലെ മഹർലോകം, ജനലോകം, തപലോകം, അങ്ങനെ ലോകങ്ങളിൽ പോയാൽ തിരിച്ച് പുണ്യത്തിന്റെ ഫലം തീരുമ്പോൾ തിരിച്ച് വീണ്ടും ഭൂമിയിൽ വന്ന് നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. അതുകൊണ്ട് പുണ്യവും വേണ്ട, പാപം ആണെങ്കിലോ പാപഫലമാണെങ്കിൽ ഇതലം വിതലം സുതലം അല്ലെ, തലാതലം, മഹാതലം, രസാതലം, പാതാളം, പിന്നീട് എവിടെയാണ് 28 നരകം, അങ്ങ് അവിടെയൊക്കെ പോകേണ്ടി വരും. അവിടെ നിന്നൊക്കെ പിന്നെ ഉയർന്നു വരിക വളരെ ബുദ്ധിമുട്ടാണ്. മുകൾ ലോകങ്ങളിൽ പോയാൽ പിന്നെയും വന്നാലും വലിയ നല്ല കുടുംബങ്ങളിലൊക്കെ ജനിക്കും. അപ്പൊ നമുക്ക് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യമെങ്കിലും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് ആരും കർമ്മം ചെയ്യാതിരിക്കരുത്, കർമ്മം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അത് ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് നിശ്ചയദാർഢ്യത്തോടെ എന്താണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. നമ്മുടെ ആത്മീയ ശക്തി, ആത്മീയ ശക്തി ശരിയായിട്ട് നമ്മൾ വിനിയോഗിക്കണം. അതിനെ എപ്പോഴും നമ്മൾ പവിത്രമാക്കി വയ്ക്കണം. മാലിന്യങ്ങളൊന്നുമില്ലാതെ തിളങ്ങുന്ന നിലവിളക്ക് പോലെ അല്ലെ, ബ്രാസ് പാത്രങ്ങൾ പോലെ അതിനെ തേച്ച് മിനുക്കി വയ്ക്കുക. ഏതുകൊണ്ട് തേച്ച് മിനുക്കണം? ഏതാണ്? ശരിയായിട്ടുള്ള കർമ്മങ്ങൾ, നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിച്ച് ചെയ്യുമ്പോൾ ഈ ആത്മാവ് എപ്പോഴും തിളങ്ങി തന്നെ ഇരിക്കും. അപ്പൊ നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് തന്നെ പോകാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रीला प्रभुपाद की जय, गुरु महाराज